രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ മാതാജി പ്രണാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് की जय. श्रील प्रभुपाद की जय. गुरु महाराज की जय. हरे कृष्ण. ആരും കേറിയില്ലല്ലോ മാതാജി. ഞാനാണ് അഖണ്ഡം അമ്പലത്തിൽ. ഞാന് 10:30 ഓടി വന്നതാ. ഹരേ കൃഷ്ണ മാതാജി. നീ ക്വസ്റ്റ്യൻ ഒക്കെ എഴുതി എടുത്തിട്ട് ക്ലാസ് കഴിഞ്ഞ് നീ പോണം. ഹരേ കൃഷ്ണ മാതാജി. 12:30 ആകുമ്പോ ഇനി പോണം ക്ലാസ്. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്നലത്തെ ക്വസ്റ്റ്യൻ ആൻസർ എല്ലാരും എഴുതി വെച്ചോ? എഴുതി വെച്ചു മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ അത് വായിക്കണ്ടേ എല്ലാവരും? ആരും വന്നില്ലല്ലോ. അപ്പൊ നമുക്ക് ഇന്ന് 10 മുതലുള്ള ഇത് മന്ത്രം ഒന്ന് പറഞ്ഞു നോക്കിയാലോ? 10ാമത്തെ മന്ത്രം എന്തിനെയാണ് സൂചിപ്പിക്കണത്? ആരോ പറയാ? 10ാമത്തെ ജ്ഞാനം അല്ലേ? വിദ്യ എന്നുള്ളതിൽ നിന്ന്, വിദ്യ നേടുന്നതിൽ നിന്ന് ഒരു ഫലം ലഭിക്കും. എന്നാലോ അജ്ഞാനത്തിൽ നിന്നോ അത് വ്യത്യസ്തമായിട്ടുള്ള ഒരു ഫലമാണ് ലഭിക്കുക എന്ന് അറിവുള്ളവര് പറഞ്ഞിട്ടുണ്ട്. അതാണ് 10ാമത്തെ മന്ത്രം പറയുന്നത്. 11ാമത്തെ മന്ത്രത്തിൽ എന്താ പറയണേ? ഹരേ കൃഷ്ണ. ഞാൻ പറയട്ടെ മാതാജി? പറയൂ. അജ്ഞാനത്തിന്റെയും ജ്ഞാനത്തിന്റെയും പ്രക്രിയകൾ ഒരേ സമയം വ്യത്യസ്ത അറിയുന്നത് അറിയാൻ പറ്റുന്ന ഒരുവന് മാത്രമേ ജനന മരണ ചക്രത്തെ അതിജീവിച്ച് അമൃതതുല്യമായ ജീവിതം ആസ്വദിക്കാൻ പറ്റുകയുള്ളൂ. അതെ, വിദ്യയും അവിദ്യയും വേർതിരിച്ചറിയണം എന്നാണ്. അവിദ്യയെയും നമ്മൾ വിദ്യാരൂപത്തിൽ തന്നെ മനസ്സിലാക്കണം. ജ്ഞാനം നേടണം. മാത്രമല്ല അജ്ഞാനം എന്താണ് അതും നമ്മൾ അറിയണം. എന്നാൽ മാത്രമാണ് നമുക്ക് ഈ ഭവസാഗരം തരണം ചെയ്യാൻ സാധിക്കുള്ളൂ. അതാണ് 11ാമത്തെ മന്ത്രം പറയുന്നത്. 12ാമത്തെ മന്ത്രം എന്താ പറയണത്? ദേവന്മാരെ ഉപാസിക്കുന്നവർ അജ്ഞതയുടെ ഇരുളടഞ്ഞ ലോകത്തെത്തിച്ചേരുന്നു. നിരാപേക്ഷ സത്യത്തെ ഉപാസിക്കുന്നവർ അതിലും കനത്ത കൂരിരുട്ടിൽ
പ്രവേശിക്കുന്നു. അന്യദേവന്മാരെ ഉപാസിക്കുന്നവര് അജ്ഞേയതയാകുന്ന അന്ധകാരത്തിലേക്കാണ് പോവുക. എന്നാലോ രൂപമില്ല ഭഗവാന് എന്ന് കരുതിയിട്ട് ആരാധന നടത്തുന്നവരോ അതിനേക്കാളും കനത്ത ഇരുട്ടിലേക്കാണ് അവര് പോകുക. 13ാമത്തെ മന്ത്രം എന്താ പറയണേ? ഭഗവാൻ അല്ലെ സർവകാരണങ്ങൾക്കും കാരണഭൂതനാണ്. ആദികാരണനായിട്ടുള്ള ആ ഭഗവാനെ ആരാധിക്കുക. ആചാര്യന്മാരുടെ അറിയണം. ഭഗവാനെ ആരാധിക്കുന്നത് കൊണ്ട് ഒരു റിസൾട്ടാണ് കിട്ടുക. എന്നാലോ അങ്ങനെ പരമോന്നതമായതിനെ അല്ല നമ്മൾ ആരാധിക്കുന്നത് എന്നുണ്ടെങ്കിൽ വേറൊരു റിസൾട്ട് ആയിരിക്കും അങ്ങനെയുള്ള ആൾക്ക് ലഭിക്കുന്നത് എന്ന് ആചാര്യന്മാര് പണ്ട് പറഞ്ഞു വെച്ചിട്ടുണ്ട്. 14ാമത്തെ മന്ത്രം എന്താ പറയണേ? പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണൻ അവിടുത്തെ അതീന്ദ്രിയ നാമം, രൂപം, ഗുണം, ലീലകൾ എന്നിവയെ നശ്വരമായ ഭൗതിക സൃഷ്ടിയും അവയുടെ ദേവന്മാർ, മനുഷ്യർ, മൃഗങ്ങൾ എന്നിവയെയും ഒരുവൻ പൂർണ്ണമായും അറിയേണ്ടതാണ്. ഇത് മനസ്സിലാക്കിയവർ ജനിമരണങ്ങളിൽ സച്ചിദാനന്ദമായ ജീവിതം ആസ്വദിക്കും. ജനിമൃതികളിൽ നിന്നും മോചിതരായിട്ട് അവിടുന്ന് മോചിപ്പിക്കപ്പെട്ടിട്ട് നമ്മള് സർവശ്രേഷ്ഠമായിട്ടുള്ള ലോകങ്ങളില് പരമാനന്ദം അനുഭവിക്കാൻ പ്രാപ്തി നേടും എന്നാണ്. അപ്പൊ എന്തൊക്കെ അറിയണം എന്നാ പറയണേ? മന്ത്രം 14 ഭഗവാനെ അറിയണം. ഭഗവാന്റെ നാമം, രൂപം, ഗുണങ്ങള്, ലീലകള് ഇതൊക്കെയും നമ്മൾ അറിയണം. പിന്നെയോ ഈ ഭൗതിക സൃഷ്ടി നശിക്കുന്നതാണ് അല്ലെ, ഭൗതിക പ്രപഞ്ചത്തിലുള്ള എല്ലാം അങ്ങനെ അറിയണം. പിന്നെ മറ്റു ദേവന്മാരെ കുറിച്ച്, മനുഷ്യര്, മൃഗങ്ങള് ഇവരെ കുറിച്ചൊക്കെ പൂർണ്ണമായിട്ടുള്ള അറിവ് നേടിക്കഴിഞ്ഞ ആള് എങ്ങനെയായിരിക്കും? മരണത്തെ അതിജീവിച്ച ആളായിരിക്കും അല്ലെ. പിന്നെ ജനിമൃതികളില്ല. പിന്നെയോ എവിടേക്കാ പോകാൻ പറ്റുക? ഗതി എന്താണ്? സർവശ്രേഷ്ഠമായിട്ടുള്ള പരമഗതിയാണ് കിട്ടുന്നത്. അതാ 14ാമത്തെ മന്ത്രത്തിൽ പറഞ്ഞത്. 15ാമത്തെ മന്ത്രം എന്താ പറയണത്? 15ഉം 16ഉം ഭഗവാന്റെ ആത്മീയ രൂപം വെളിപ്പെടുത്താനുള്ള പ്രാർത്ഥനയാണ്. അപ്പൊ 15ൽ പറയുന്നു, എന്താണ് പറയുന്നത്? രൂപം മറഞ്ഞു നിൽക്കുന്നു, മുഖം മറഞ്ഞു നിൽക്കുന്നു, ഹിരണ്മയമായ മുഖമാണ് അത്. അപ്പൊ എല്ലാത്തിനും ആധാരഭൂതനായിട്ടുള്ള ആ ഭഗവാൻ അല്ലെ, ആ ഭഗവാന്റെ തന്നെ ഉജ്ജ്വല പ്രഭ, ബ്രഹ്മജ്യോതിസ് എന്നുള്ള ഉജ്ജ്വല പ്രഭയാലെ, ആ കണ്ണഞ്ചിപ്പിക്കുന്ന പ്രഭയാലെ അങ്ങയുടെ മുഖം മറയ്ക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ദയവായിട്ട് ഈ അടിയന് ഈ അങ്ങയുടെ ആ അങ്ങയുടെ ആ സുന്ദര രൂപം കാണാൻ എനിക്ക് ദൃശ്യനാക്കി തരണം എന്നുള്ള ഒരു അപേക്ഷയാണ്, പ്രാർത്ഥനയാണ് 15ാമത്തെ മന്ത്രത്തില്. അപ്പോ 15ാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ലാസ്റ്റ് നോക്കണോ ഇപ്പൊ നോക്കണോ? ഹരേ കൃഷ്ണ. 16ാമത്തെ ഇതിലേക്ക് പോകാം അല്ലേ? വളരെ ഡ്രൈ ആയിട്ട് തോന്നുന്നുണ്ടോ? ഹരേ കൃഷ്ണ. അല്ല, ഈ വിഷയേ വളരെ മോശമായിട്ട് മനസ്സിലാക്കാൻ വിഷമായിട്ട് തോന്നുന്നുണ്ടോ? അതുകൊണ്ട് എല്ലാരും വരാത്തെ. ഇടിക്കത്തില്ല മാതാജി, എല്ലായിടും ഇപ്പൊ അവധിയായോണ്ടേ എല്ലാരും ഇങ്ങനെ ഓരോ പോക്ക് പോയേക്കുമായിരുന്നു എനിക്ക് തോന്നുന്നേ. ഇപ്പൊ ഈ കുട്ടികൾക്കൊക്കെ അവധിയായോണ്ട് എല്ലാരും ഇങ്ങനെ പോയേക്കുവാണെന്ന് തോന്നുന്നു. അതുകൊണ്ടാന്ന് തോന്നുന്നു ആരും ഭാഗവതം ക്ലാസ്സിലും ഒക്കെ പൊതുവെ ആള് കുറവാണ് എനിക്ക് തോന്നുന്നത്. ഒന്ന് രണ്ട് പേര് വിളിച്ച് എന്നോട് പറഞ്ഞിരുന്നു ഇങ്ങനെ കുറച്ചു ദിവസത്തേക്ക് ഉണ്ടാവത്തില്ല, ഇങ്ങനെ ഓരോരുത്തർക്ക് പോവാണെന്നൊക്കെ. പക്ഷെ ഇത് കുറച്ച് ഫാസ്റ്റ് ആയിട്ട് എടുക്കുന്നുണ്ടോ? അതെയോ? ഫാസ്റ്റ് പോണേ മനസ്സിലാവണില്ലേ? മനസ്സിലാവുന്നുണ്ട്, പക്ഷെ നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ ഒന്നും എഴുതാനായിട്ട് പറ്റുന്നില്ല, സമയം കിട്ടണില്ല. മാതാജി എല്ലാ മന്ത്രവും ഒരേപോലെ തോന്നുന്നു അർത്ഥങ്ങള്. ഏതാണ്ടൊക്കെ ഒരുപോലെ. ആ ഭഗവാന്റെ ആ സർവജ്ഞത്വം, ആ സർവേശ്വരത്വം എല്ലാവരും അറിയണം. അതിനു വേണ്ടിയിട്ട്
ഭഗവാനിലേക്ക് അടുപ്പിക്കാനല്ലേ ഈ ഉപനിഷത്തുക്കളൊക്കെ നമ്മളെ സഹായിക്കുന്നത്. ഹരേ കൃഷ്ണ. 16ാമത്തെ മന്ത്രത്തിലേക്ക് പോകാം. ഭൂഷണ്യേ കർഷേ യമസൂര്യ പ്രാജാപത്യവ്യൂഹരശ്മിൻ സമൂഹ തേജോ യത്തേ രൂപം കല്യാണതമം തത്തേ പശ്യാമി യോസാവസൗ പുരുഷസോഹമസ്മി. പ്രഭോ, ആദി ദാർശനിക, പ്രപഞ്ചരക്ഷക, സർവനിയാമക തത്വമേ, ശുദ്ധ ഭക്തന്മാരുടെ ലക്ഷ്യസ്ഥാനമേ, മാനവരാശിയുടെ പൂർവപിതാക്കളുടെ ശുഭകാംക്ഷി, അവിടുത്തെ ആനന്ദപൂർണമായ രൂപം എനിക്ക് ദർശിക്കുന്നതിനു വേണ്ടി അവിടുത്തെ അതീന്ദ്രിയ കിരണങ്ങളുടെ പ്രഭാപൂരത്തെ നീക്കിത്തന്നാലും 15ന്റെ പോലെ തന്നെയല്ലേ 16ാമത്തെ മന്ത്രവും പറയണത്. സർവേശ്വരനായ അങ്ങയോട് എനിക്കുള്ള ബന്ധം സൂര്യനോടുള്ള ബന്ധം പോലെയാണ്. സൂര്യനില്ലെങ്കിൽ ഒരു ജീവരാശികൾക്കും നിലനിൽക്കാനാവില്ല. അതേപോലെ തന്നെയാണ് ഭഗവാനോടുള്ള നമ്മൾ ജീവാത്മാക്കളുടെ ബന്ധവും. അപ്പൊ ഭഗവാനെ എന്തൊക്കെ വാക്കുകൾ കൊണ്ടാവല്ലേ വർണ്ണിച്ച് വിളിക്കുന്നത്. പ്രഭോ, ആദി ദാർശനിക. ദാർശനികനാണ് ഭഗവാനെ. എല്ലാം കാണുന്നുണ്ട് അല്ലെ, എല്ലാം അറിയാം. പ്രപഞ്ചരക്ഷകനാണ്. സർവനിയാമക തത്വം ഭഗവാനാണ്. ശുദ്ധ ഭക്തന്മാരുടെ ലക്ഷ്യസ്ഥാനം ഭഗവാൻ. മാനവരാശിയുടെ പൂർവപിതാക്കളുടെ ശുഭകാംക്ഷിയാണ്. അവിടുത്തെ ആനന്ദപൂർണമായ രൂപം ഉണ്ടല്ലോ, അതെനിക്ക് ദർശിക്കണം. എനിക്ക് ദർശനത്തിന് ഒരുക്കി തരൂ. എങ്ങനെ വേണം? ആ കണ്ണഞ്ചിപ്പിക്കുന്ന പ്രഭാപൂരത്താലെ എനിക്ക് കാണുന്നില്ല അങ്ങയുടെ മുഖം. അപ്പോ അതിനുവേണ്ടി ആ അതീന്ദ്രിയ കിരണങ്ങളുടെ പ്രഭാപൂരത്തെ നീക്കി തന്നാലും. അങ്ങനെ സർവേശ്വരനായ അങ്ങയോട് എനിക്കുള്ള ബന്ധം സൂര്യനോടുള്ള ബന്ധം പോലെ തന്നെയാണ് എന്ന് പറയാണ്. ഇപ്പോ കണ്ണഞ്ചിപ്പിക്കുന്ന ആ പ്രഭാപൂരം, ആ ബ്രഹ്മജ്യോതിസിന്റെ പ്രഭ കൊണ്ട് അങ്ങയുടെ മുഖം, ആ സുന്ദര ആനന്ദപൂർണമായിട്ടുള്ള ആ രൂപം എനിക്ക് ദർശിക്കാൻ സാധിക്കുന്നില്ലല്ലോ. അത് എനിക്ക് കാണുമാറാക്കണേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇതാരാണ് പ്രാർത്ഥിക്കണത്? സ്വയംഭുവമനുവാണ് അല്ലെ. യജ്ഞാവതാരം ആയിട്ടുള്ള ഭഗവാനോട് പ്രാർത്ഥിക്കണതാണ്. എനിക്ക് അങ്ങയുടെ മുഖം അന്ന് ദർശനത്തിന് സാധ്യമാക്കി തരണം എന്ന്. ഇപ്പോ ഈ യജുർവേദത്തിലുള്ള ഈശോപനിഷത്തിന്റെ ഭാഗമാണ് ഈ പ്രാർത്ഥന. ഗുണപരമായി സൂര്യനും സൂര്യകിരണങ്ങളും ഒന്നു തന്നെ. അതുപോലെ ഭഗവാനും ജീവജാലങ്ങളും ഗുണപരമായി ഒന്നു തന്നെ. അചിന്ത്യ ഭേദാഭേദ തത്വം ഒക്കെയാണ് ഇവിടെ പറയുന്നത്. അതായത് അചിന്ത്യമാണ് അല്ലേ ഭഗവാന്റെ കഴിവുകള്, ഭഗവാന്റെ ശക്തി അചിന്ത്യമാണ്. എന്നാലോ ഭഗവാന്റെ ഗുണങ്ങൾ തന്നെയാണ് നമ്മളില് ജീവാത്മാക്കളിലും ഭഗവാന്റെ സെയിം ഗുണങ്ങൾ തന്നെയാണ്. പക്ഷെ അതിന്റെ തോതിൽ വ്യത്യാസമുണ്ട് അല്ലെ, പരിമാണത്തിൽ വ്യത്യാസമുണ്ട്. നമ്മള് വളരെ തുച്ഛമായിട്ട് അണുമാത്രമായിട്ടാണ് നമുക്ക് ആ ഗുണങ്ങൾ കിട്ടിയിരിക്കുന്നത്. ഭഗവാൻ സർവഗുണ സമ്പന്നനാണ്. അത്രയാണ് വ്യത്യാസമുള്ളൂ. സൂര്യരശ്മികളുടെ കണികകൾ എണ്ണിയാൽ ഒടുങ്ങാത്ത അത്രയാണ്. സൂര്യന്റെ കിരണങ്ങൾ സൂര്യന്റെ അംശത്തിൽ പെടുന്നു. സൂര്യനും സൂര്യന്റെ രശ്മികളും ഒത്തുചേർന്നാണ് പൂർണ്ണ സൂര്യനായി തീരുന്നത്. ഇപ്പൊ സൂര്യരശ്മികൾ എന്ന് പറഞ്ഞാൽ സൂര്യൻ തന്നെയായിട്ട് കണക്കാക്കണം അല്ലെ. അപ്പോ സൂര്യന്റെ രശ്മികളും സൂര്യനും ഒത്തുചേർന്നാണ് സൂര്യൻ എന്ന് പറയണത്. അതുപോലെ ജീവാത്മാക്കളെല്ലാം പരമാത്മാവും ഒത്തുചേർന്നത് തന്നെയാണ് അല്ലെ ഭഗവാൻ. സൂര്യദേവൻ സൂര്യഗോളത്തിൽ വസിക്കുന്നു. അതുപോലെ ബ്രഹ്മജ്യോതിസ് പ്രസരിക്കുന്ന ഗോലോക വൃന്ദാവനം എന്ന ഉത്കൃഷ്ടമായ ആധ്യാത്മിക ലോകത്തിൽ ഭഗവാൻ തന്റെ നിത്യലീലകൾ ആസ്വദിച്ച് നിവസിക്കുന്നു. സൂര്യഗോളത്തിനകത്ത് സൂര്യദേവൻ ഉണ്ട്. അതുപോലെ ബ്രഹ്മജ്യോതിസ് പ്രസരിക്കുന്ന ആ ഗോലോക വൃന്ദാവനം ഉണ്ടല്ലോ, അവിടെ അങ്ങനെ ആ ഉത്കൃഷ്ടമായ ആധ്യാത്മിക ലോകത്തിലാണ് ഭഗവാൻ നിത്യലീലകൾ ആടിക്കൊണ്ട് അവിടെ വസിക്കുന്നത്. ബ്രഹ്മസംഹിത പ്രസ്താവിച്ചിട്ടുള്ള പോലെ ചിന്താമണി പ്രകര സത്മസുകൽപവൃക്ഷ ലക്ഷാവൃതേഷു സുരഭീരഭിപാലയന്തം ലക്ഷ്മീ സഹസ്രശത സംഭ്രമ സേവ്യമാനം ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി എന്ന്. ഇപ്പോ കൽപ്പവൃക്ഷങ്ങളാൽ ചുറ്റപ്പെട്ട് ചിന്താമണി രത്നങ്ങളാലുള്ള ഗൃഹങ്ങളിൽ സർവ അഭീഷ്ടങ്ങളും പ്രദാനം ചെയ്തുകൊണ്ടും പശുക്കളെ പരിപാലിച്ചുകൊണ്ടും
ഭക്തി പ്രേമ പുരസ്സരം ലക്ഷക്കണക്കിന് ലക്ഷ്മി ദേവതകളാൽ പരിസേവിക്കപ്പെട്ടുകൊണ്ടും പരിലസിക്കുന്ന ആദിപുരുഷനായ ഗോവിന്ദനെ ഞാൻ ഭജിക്കുന്നു. അപ്പൊ ആ ഗോലോകത്തിനെ പറ്റിയിട്ട് ബ്രഹ്മസംഹിത പറഞ്ഞിട്ടുള്ളതാണ്. അതെങ്ങനെയാണ്? കൽപ്പവൃക്ഷങ്ങളാണ് ചുറ്റും, ചിന്താമണി രത്നങ്ങളാല് അലങ്കൃതമായ ഗൃഹങ്ങളാ. അവിടെ സർവ്വ അഭീഷ്ടങ്ങളും പ്രദാനം ചെയ്തുകൊണ്ടും പശുക്കളെ പരിപാലിച്ചുകൊണ്ടും ഭക്തി പ്രേമ പുരസ്സരം ഭഗവാൻ അവിടെ നിവസിക്കുകയാണ്, നിത്യലീലകളാടുകയാണ്. ലക്ഷക്കണക്കിന് ലക്ഷ്മി ദേവതകളാല് സേവിതനാണ്. അങ്ങനെ പരിലസിക്കുന്ന ആ ആദിപുരുഷനായ ഗോവിന്ദനെ ഞാൻ ഭജിക്കുന്നു എന്ന് ബ്രഹ്മാവ് പറയാണ്. ബ്രഹ്മസംഹിതയിലുള്ള വരികളാണ്. അപ്പൊ അവിടെ അനേകം ലക്ഷക്കണക്കിന് സുരഭി പശുക്കളുണ്ട് അല്ലേ? സർവ്വ അഭീഷ്ടങ്ങൾ പ്രദാനം ചെയ്യുന്ന ആ ചിന്താമണി രത്നങ്ങൾ ഉണ്ട്. അങ്ങനെ എല്ലാം രത്നഖചിതമായ മണിമന്ദിരങ്ങൾ അനേകമുണ്ട്. കൽപ്പവൃക്ഷങ്ങളാണ് എല്ലായിടവും അല്ലേ? കൽപ്പവൃക്ഷം എന്ന് പറഞ്ഞാൽ ഐശ്വര്യത്തിന്റെ എന്ത് വേണമെന്നുണ്ടെങ്കിലും ലഭിക്കുന്നതാണ്. അങ്ങനെയുള്ള സ്ഥലമാണ് ഭഗവത് ധാമമായിട്ടുള്ള കൃഷ്ണലോകമായിട്ടുള്ള ഗോലോക വൃന്ദാവനം എന്ന് ബ്രഹ്മസംഹിതയിൽ പറഞ്ഞിട്ടുണ്ട്. സൂര്യമണ്ഡലത്തിൽ നിന്ന് സൂര്യരശ്മികൾ പ്രവഹിക്കുന്നതുപോലെ പരമ ആധ്യാത്മിക ഗ്രഹമായ ഗോലോക വൃന്ദാവനത്തിൽ നിന്ന് ബ്രഹ്മജ്യോതിസ് നിർഗമിക്കുന്നു എന്ന് ബ്രഹ്മസംഹിത വിവരിക്കുന്നു. ബ്രഹ്മസംഹിതയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, സൂര്യനിൽ നിന്ന് സൂര്യരശ്മികൾ വരുന്ന പോലെ ആധ്യാത്മിക ഗ്രഹമായ ഗോലോക വൃന്ദാവനത്തിൽ നിന്ന് ബ്രഹ്മജ്യോതിസ് നിർഗമിക്കുന്നുണ്ട്. നിരാകാര ബ്രഹ്മജ്യോതി സാക്ഷാത്കാരത്തിലൂടെ ഒരാൾ പരമോന്നതന്റെ മംഗളഭാവത്തെയും പരമാത്മാ സാക്ഷാത്കാരത്തിലൂടെ അഥവാ അദ്ദേഹത്തിന്റെ സർവവ്യാപക സവിശേഷതകളുടെ സാക്ഷാത്കാരത്തിലൂടെ ഒരുവൻ ബ്രഹ്മജ്യോതി സാക്ഷാത്കാരത്തിലൂടെ നേടുന്നതിനേക്കാളേറെ ശുഭകരമായ ജ്ഞാനം അനുഭവിച്ചറിയുന്നു. അപ്പോ ബ്രഹ്മജ്യോതി സാക്ഷാത്കാരത്തിലൂടെ ഒരു പരമോന്നതൻ മംഗളഭാവത്തെ നേടും. പരമാത്മാ സാക്ഷാത്കാരത്തിലൂടെ അഥവാ അദ്ദേഹത്തിന്റെ സർവവ്യാപക സവിശേഷതകളുടെ സാക്ഷാത്കാരത്തിലൂടെ ഒരാൾ നേടുന്നത് എന്താ? ഈ ബ്രഹ്മജ്യോതിസിലൂടെ നേടുന്നതിനേക്കാൾ ഏറെ കേമമായിട്ടുള്ള ശ്രേയസ്കരമായിട്ടുള്ള ജ്ഞാനമാണ് അനുഭവിക്കാൻ സാധിക്കുന്നത് അല്ലെ? ഭഗവാനെ തന്നെയാണ് ലഭിക്കുക. ബ്രഹ്മജ്യോതി ജ്ഞാനികളൊക്കെ ബ്രഹ്മജ്യോതിസിൽ ലയിക്കാനാണ് ആഗ്രഹിക്കുക. അവർക്ക് അവിടെ എത്തിയ ഫുൾ സ്റ്റോപ്പായി. എന്നാ ഒരു പരിശുദ്ധ ഭക്തൻ അങ്ങനെയല്ല, ബ്രഹ്മജ്യോതിസിൽ ലയിക്കണമെന്ന് ഒരിക്കലും ആഗ്രഹിക്കില്ല. എന്താ കാരണം? അങ്ങനെ ലയിച്ചാൽ പിന്നെ ഭക്തിയുത ഭഗവത് സേവനത്തിന് അവസരം ഇല്ല അല്ലെ? ഇപ്പൊ ഒരു ഭക്തന് വേണ്ടത് എന്താ? എപ്പോഴും ഭഗവാനെ സേവിക്കണം. അതാ ഒരു ഭക്തൻ ആഗ്രഹിക്കുന്നത്. അപ്പോഴും എന്ത് വേണം? ബ്രഹ്മജ്യോതിസല്ല ലക്ഷ്യമാക്കുക, ഭഗവത് പ്രാപ്തി. അതാണ് ഒരു പരിശുദ്ധ ഭക്തന്റെ ലക്ഷ്യസ്ഥാനമാവേണ്ടത്. ഭഗവത് സന്ദർഭത്തിൽ ശ്രീല ജീവ ഗോസ്വാമി എഴുതുന്നു, നിരപേക്ഷ സത്യത്തെ പറ്റിയുള്ള സങ്കല്പം മുഴുവനും ഭഗവാന്റെ ആകാരത്തിൽ സാക്ഷാത്കരിക്കപ്പെടുന്നു. കാരണം അവിടുന്ന് സർവശക്തനും ഇന്ദ്രിയ ഗോചരങ്ങളല്ലാത്ത എല്ലാവിധ ദിവ്യ വൈഭവങ്ങളും ഒത്തിണങ്ങിയവനുമാണ്. ഇപ്പോ ഭഗവാൻ എന്താണ് പറയണേ? ഈ ശ്രീല ജീവ ഗോസ്വാമി എന്താ നിരപേക്ഷ സത്യത്തെ പറ്റി പറയണത്? അങ്ങനെയുള്ള ആ സങ്കല്പം മുഴുവനും ഭഗവാന്റെ ആകാരത്തിൽ സാക്ഷാത്കരിക്കപ്പെടുന്നു. ഭഗവാൻ ഒരു രൂപമുണ്ട് അല്ലേ? ഭഗവാൻ അരൂപിയല്ല. അപ്പോ ആ ജീവഗോസ്വാമി പറയണത് ആ നിരപേക്ഷ സത്യം ഉണ്ടല്ലോ, ആ പരമ തത്വം, അതിന്റെ സങ്കല്പം എന്താണ്? ഭഗവാന്റെ ആകാരത്തിലാണ് സാക്ഷാത്കരിക്കപ്പെടുന്നത്. അവിടുന്ന് സർവശക്തനാണ്, ഇന്ദ്രിയ ഗോചരങ്ങളല്ലാത്ത എല്ലാവിധ ദിവ്യ വൈഭവങ്ങളും ഒത്തിണങ്ങിയവനാണ്. എല്ലാ ദിവ്യ വൈഭവങ്ങളും ഉണ്ട്, നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് അത് കാണാൻ സാധിക്കില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അങ്ങനെ ഭഗവാനെ ഒരു ആകാരത്തില് ആണ് സാക്ഷാത്കരിക്കപ്പെടുന്നത്. മാത്രമല്ല അദ്ദേഹം സർവശക്തനാണ് എന്നറിയും, എല്ലാ വൈഭവങ്ങളും ഒത്തിണങ്ങിയവനാണെന്നും ആ ഭക്തന് അറിയാം. ബ്രഹ്മാനുഭൂതി ഭഗവത് അനുഭൂതിയുടെ ഒരു ഭാഗം മാത്രമാണ്. ഭഗവത് അനുഭൂതിയുടെ ഒരു പാർട്ട് മാത്രമേ ആവുന്നുള്ളൂ ബ്രഹ്മത്തിൽ ലയിക്കുക, ആ ബ്രഹ്മ ജ്യോതിസിൽ വരെ എത്തുക എന്നുള്ളത്. ബ്രഹ്മാനുഭൂതി എന്ന് പറയുന്നത് ബ്രഹ്മ സാക്ഷാത്കാരം, അത് ആ ഭഗവത് സാക്ഷാത്കാരത്തിന്റെ ആ അത്ര കിട്ടണ അനുഭൂതി ഉണ്ടല്ലോ, അതിന്റെ ഒരു പാർട്ട് മാത്രമേ ആവുന്നുള്ളൂ ബ്രഹ്മ സാക്ഷാത്കാരം. ഭഗവാൻ എന്ന പദത്തിലെ ആദ്യത്തെ അക്ഷരത്തിന് ഭ 2 തരത്തിൽ അർത്ഥമുണ്ട്. ഒന്നാമത്തേത് സർവപാലകൻ എന്നും
രണ്ടാമത്തേത് രക്ഷകൻ അഥവാ സൃഷ്ടികർത്താവ് എന്നാണ് അർത്ഥം. ഭഗവാൻ എന്നുള്ളതിന് ഭാഗ്യ 2 തരത്തിൽ അർത്ഥമുണ്ട്. സർവപാലകൻ എന്നും രക്ഷകൻ എന്നും, അല്ലെങ്കിൽ സൃഷ്ടികർത്താവ് എന്നും. എല്ലാ ജീവജാലങ്ങളും അദ്ദേഹം എല്ലാ ജീവജാലങ്ങളിലും വസിക്കുന്നു എന്നതാണ് വാൻ എന്ന അക്ഷരത്തിന്റെ താല്പര്യം. അപ്പോ എല്ലാ ജീവജാലങ്ങളും ഭഗവാനിലാണ്, ഭഗവാൻ എല്ലാ ജീവജാലങ്ങളിലും ഉണ്ട്. മറ്റു തരത്തിൽ പറയുമ്പോൾ ഭഗവാൻ എന്ന ദിവ്യമായ ശബ്ദം അനന്തമായ ജ്ഞാനം, വീര്യം, ശക്തി, ഐശ്വര്യം, ബലം, സ്വാധീനം എന്നിവ ചേർന്ന ഭൗതികതയുടെ ലഹരി അല്പം പോലും ഏൽക്കാതെയുള്ള അവസ്ഥയെ പ്രതിനിധാനം ചെയ്യുന്നു. അപ്പൊ ഭഗവാന്റെ സ്റ്റാറ്റസിനെ പറ്റിയിട്ടാണ് ഇവിടെ നമുക്ക് പറഞ്ഞു തരുന്നത്. ഭഗവാൻ ഭക്തരെ സംരക്ഷിക്കുകയും ഭക്തിയിൽ മുന്നോട്ട് നയിക്കുകയും ചെയ്യുന്നു. ഭഗവാൻ തന്നെയാണ് അല്ലെ നമുക്ക് ഭക്തിയിൽ മുന്നോട്ട് പോകാനുള്ള സഹായം ചെയ്തു തരേണ്ടത്. ഭഗവാന്റെ അനുഗ്രഹം, കൃപ ഇല്ലെങ്കിൽ നമുക്ക് ഭക്തിയില് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. തന്റെ ഭക്തന്മാരുടെ നേതാവെന്ന നിലയ്ക്ക് അവിടുന്ന് അന്തിമമായി തന്നെ നൽകുന്നു. ഭഗവാൻ എന്താ തരിക? ഭഗവാനെ തന്നെ തരും അല്ലെ. അന്യദേവതമാരൊക്കെയോ നമ്മൾ എന്താണോ ആവശ്യപ്പെട്ട ആ വരം മാത്രം നൽകും. പക്ഷെ ഭഗവാനെ തന്നെ തരും. ഭക്തിയുത സേവനത്തിലൂടെ ഒരു ഭക്തൻ ഭഗവാനെ വിലക്കി വാങ്ങുകയാണ് ചെയ്യണത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഭക്തിയുത സേവനം ചെയ്യാനുള്ള താല്പര്യം ഉണ്ടാവില്ല അല്ലെ, ഭഗവാന്റെ കൃപയുള്ളവർക്ക് മാത്രം. ഭഗവാന്റെ ആ കാരണമായ ദയാവായ്പിനാൽ ഭക്തൻ ഭഗവാനെ നേരിട്ട് ദർശിക്കുന്നു. നേരിട്ട് ദർശനം കിട്ടിയ ഭക്തോത്തമന്മാരൊക്കെ ഉണ്ട് അല്ലേ, നമ്മൾക്കറിയാം അല്ലെ. വില്വമംഗലം, അതുപോലെ കുറൂരമ്മ, മേൽപ്പത്തൂര് അല്ലെ, പൂന്താനം, അങ്ങനെയുള്ള ഭക്തോത്തമന്മാരൊക്കെ ഭഗവാനെ നേരിട്ട് കണ്ടിട്ടുണ്ട് അല്ലേ. ഭഗവാന്റെ കൂടെ അവര് ജീവിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള അവർക്ക് മാത്രം ഭഗവാന്റെ ദയാവായ്പ വേണം അല്ലെ. ഭഗവാന്റെ കാരുണ്യം ഉണ്ടെങ്കിൽ മാത്രം അങ്ങനെയുള്ള ഭക്തർക്ക് ഭഗവാന്റെ ദർശനം സാധ്യമാവും. ഭഗവാൻ ഗോലോക വൃന്ദാവനം എന്ന പരമോന്നത ആധ്യാത്മിക ധാമത്തിലെത്താൻ ഭക്തനെ സഹായിക്കുന്നു. ഇപ്പൊ ഒരു ഭക്തനാണെന്നുണ്ടെങ്കിൽ ഭഗവാൻ ആഗ്രഹമുണ്ട് അല്ലെ, ആ ഭക്തൻ എൻ്റെ അടുത്തേക്ക് വരണം എന്ന്. അതിനായിട്ട് വേണ്ട സഹായമൊക്കെ നമുക്ക് ഭഗവാൻ തന്നെ നൽകും. ഭഗവാന്റെ കാരുണ്യം തന്നെ ഉണ്ടാവും നമുക്ക്. ഭഗവാൻ തന്റെ തന്നെ ആന്തര വിഭൂതികളെ പ്രദർശിപ്പിച്ച് തന്നിൽ തന്നെ രമിച്ചു കൊണ്ടിരിക്കുന്നു. ഭഗവാൻ തന്റെ വിഭൂതികളെ സ്വയം രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലൊക്കെ എന്താ പറയാ, വിഭൂതികളെ പ്രദർശിപ്പിക്കും, അതിൽ തന്നെ രമിക്കും. എന്നിട്ട് നമ്മൾ ഇവിടെ കാണുന്ന വിഭൂതികള് നമ്മൾ പഠിച്ചു അല്ലെ, വിഭൂതി യോഗത്തിൽ പഠിച്ചു. ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാത്തിനും ശക്തിയും ചൈതന്യവും ഓജസ്സും തേജസ്സും എല്ലാം കൊടുക്കുന്നത് ഭഗവാന്റെ ശക്തിയാണ്. അങ്ങനെ ഭഗവാൻ അതൊക്കെ ശക്തികള്, ഭഗവാന്റെ വിഭൂതികളെയൊക്കെ പ്രദർശിപ്പിക്കും. എന്നിട്ട് തന്നിൽ തന്നെ രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഭഗവാൻ ചെയ്യുന്നത്. അദ്ദേഹം തന്റെ ബാഹ്യ വിഭൂതികളെ സ്വയം പ്രദർശിപ്പിക്കാറില്ല. എന്തുകൊണ്ടെന്നാൽ അവിടുന്ന് സ്വയം വികസിച്ച് വിവിധ പുരുഷഭാവങ്ങൾ കൈക്കൊള്ളുന്നു. അപ്പൊ ബാഹ്യശക്തികള് അങ്ങനെ പ്രദർശിപ്പിക്കുകയല്ല ചെയ്യണേ, പകരം പുരുഷഭാവങ്ങൾ കൈക്കൊള്ളുന്നു അല്ലെ, അവതാരങ്ങളായിട്ട് വരുന്നു. അത് ഓരോ സമയത്ത് ഭഗവാൻ ഇച്ഛിക്കുമ്പോ ഭഗവാൻ ഇവിടെ അവതാരം എടുത്തു വരികയാണ് ചെയ്യുന്നത്. ഈ പുരുഷ വിസ്തരണങ്ങളിലാണ് അവിടുന്ന് ഭൗതിക ആവിഷ്കാരം നിലനിർത്തുന്നത്. അങ്ങനെ ഓരോ അംശ അവതാരങ്ങളായിട്ടും അല്ലെ, ശക്തി അവതാരങ്ങളായിട്ടൊക്കെ ഭഗവാന്റെ വിസ്തരണം ഉണ്ടാവുന്നുണ്ട്. അങ്ങനെ അതിലൂടെയാണ് ഭഗവാൻ ഭൗതിക ആവിഷ്കാരത്തിനെയൊക്കെ നിലനിർത്തുന്നത്. ഇത്തരം വിസ്തരണത്തിലൂടെ അദ്ദേഹം ബ്രഹ്മാണ്ടങ്ങളെ സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും സംഹരിക്കുകയും ചെയ്യുന്നു. അപ്പോ ഭഗവാൻ ഭാഗവതത്തിൽ നമ്മൾ പറയും ദശാവതാരാണ് ഏറ്റവും ഉള്ളത് എന്നല്ലേ. ദശാവതാരം ഒന്നുമല്ല, ഭാഗവതത്തിൽ 24 അവതാരങ്ങൾ പറയുന്നുണ്ട്. മാത്രമല്ല കടലിലെ തിരമാലകൾ പോലെ ഭഗവാൻ എപ്പോഴും പ്രസന്റ് ആവുന്നുണ്ട് നമ്മുടെയൊക്കെ ചുറ്റും. നമ്മൾക്കത് തിരിച്ചറിയാനുള്ള കഴിവുണ്ടാവണില്ല എന്നുള്ളതാണ്. ഹരേ കൃഷ്ണ. അപ്പോ ഇത്തരം വിസ്തരണത്തിലൂടെ അദ്ദേഹം ബ്രഹ്മാണ്ടങ്ങളെ സൃഷ്ടിച്ച് പരിപാലിച്ച് സംഹരിച്ച് ഒക്കെ ചെയ്യുന്നുണ്ട്. ജീവസത്തകളും ഭഗവാന്റെ വിഭിന്ന ആവിഷ്കാരങ്ങളാണ്. എന്നാൽ അവരിൽ ചിലർ നാഥന്മാരാകാനും ഭഗവാനെ അനുകരിക്കാനും ആഗ്രഹിച്ചതിനാൽ ഭഗവാൻ അവരെ പ്രപഞ്ച സൃഷ്ടിയിൽ പ്രവേശിക്കാൻ അനുവദിച്ചു.
അപ്പൊ ജീവസത്തകള്, നമ്മളൊക്കെ ജീവാത്മാക്കള് ഒക്കെ എന്താണ്? ഭഗവാന്റെ വിഭിന്ന ആവിഷ്കാരങ്ങൾ തന്നെയാണ്. പിന്നെ ചിലവരെങ്ങനെയാ അങ്ങനെ വന്ന ചിലവര് ഈ നാഥന്മാര് വലിയ ലീഡർ ആവാനും ഭഗവാനെ പോലെ തന്നെ അനുകരിക്കാനും ഒക്കെ ആഗ്രഹിച്ചു. അപ്പോഴാണ് ഭഗവാൻ അവരെ ഈ പ്രപഞ്ച സൃഷ്ടിയിലേക്ക് വിട്ടു, അല്ലെ? ഭൗതികതയിലേക്ക് പറഞ്ഞയച്ചു. അവർക്ക് അവിടെ വൃന്ദാവനത്തിൽ ഇരിക്കുമ്പോഴ് അവർക്ക് ഭഗവാന്റെ പോലെ തന്നെ എനിക്കും വേണം, സ്വാതന്ത്ര്യമായിട്ട് പെരുമാറണം, ഭഗവാനെ അനുകരിക്കാൻ, പിന്നെ ഭഗവാനേക്കാൾ ലീഡർ ആവാൻ ചിലവര് ശ്രമിച്ചു. അങ്ങനെയുള്ളവരെ അവരുടെ ആഗ്രഹ സാധ്യത്തിനായിട്ട് ഭൂമിയിലേക്ക് അയച്ചു, ഒരു ശരീരം കൊടുത്ത് ഭൂമിയിലേക്ക് അയച്ചു. അങ്ങനെയാ നമ്മളൊക്കെ ഇവിടെ ഭൗതികതയിൽ വന്നേക്കണത്. പിന്നീട് നമ്മളുടെ കർമ്മഫലം അനുസരിച്ച് നമ്മള് എത്രയോ 84 ലക്ഷം തരം യോനികളിലൂടെ ജനിച്ച് മരിച്ച് ഇങ്ങനെ നടക്കുകയാണ് ഇപ്പോ. ഇനി നമുക്കൊരു തിരിച്ചുപോക്ക് എന്നാണെന്ന് അറിയില്ല. അതിനായിട്ട് നമ്മൾ പരിശ്രമിക്കുകയാണിപ്പോ. ഭൗതിക പ്രകൃതിയിൽ ആധിപത്യം സ്ഥാപിക്കാനുള്ള അവരുടെ പ്രവണത മുഴുവനും പ്രയോജനപ്പെടുത്തുന്നതിനുള്ള സ്വാതന്ത്ര്യവും അദ്ദേഹം അവർക്ക് നൽകി. അങ്ങനെ ഈ ഭൗതിക പ്രകൃതിയുടെ ആധിപത്യം നേടണം എന്നുള്ള ആഗ്രഹം വന്നപ്പോ അതിനുള്ള എല്ലാ സ്വാതന്ത്ര്യവും ഭഗവാൻ കൊടുത്തു. അതിനുതകുന്ന ഒരു ശരീരവും കൊടുക്കും. എന്നാൽ ആത്യന്തിക നിയന്താവ് ഭഗവാൻ തന്നെയാണ്. അവിടുത്തെ പുരുഷാവതാരങ്ങളിൽ ഒന്നായ പരമാത്മാവ് എന്ന സമ്പൂർണ്ണ വികസിത ഭാവത്തിലാണ് അദ്ദേഹം അക്കാര്യം നിർവഹിക്കുന്നത്. ഇപ്പൊ എല്ലാവരുടെയും കൺട്രോളർ ഭഗവാൻ തന്നെയാണ്, അല്ലെ? പ്രൊപ്പറേറ്ററും കൺട്രോളറും ഒക്കെ ഭഗവാനാണ്. ആത്യന്തികമായിട്ട് നിയന്താവ് ഭഗവാനാണ്. അവിടുത്തെ പുരുഷാവതാരങ്ങളിൽ ഒന്നായ പരമാത്മാവ്, അല്ലെ? പരമാത്മാവ് എന്നുള്ള രൂപത്തില് എല്ലാവരുടെയും അന്തര്യാമിയായിട്ട് ഭഗവാൻ ഇരിക്കുന്നുണ്ട്, ചരാചരാത്മാവായിട്ട്. ആത്മാവും പരമാത്മാവും തമ്മിൽ അത്യന്തം അന്തരമുണ്ട്. പരമാത്മാവ് നിയന്താവും ജീവാത്മാവ് നിയന്ത്രിക്കപ്പെടുന്നവനുമാണ്. അപ്പൊ എന്താ വ്യത്യാസം പരമാത്മാവും ജീവാത്മാവും തമ്മില്? പരമാത്മാവ് കൺട്രോൾ ചെയ്യണു, അല്ലെ? നിയന്താവാണ്. എന്നാലോ നിയന്ത്രിക്കപ്പെടുന്നവനാണ് ജീവാത്മാവ്. ജീവാത്മാവിനെ പരമാത്മാവാണ് നിയന്ത്രിക്കുന്നത്. അതുകൊണ്ട് രണ്ടു കൂട്ടർക്കും ഒരേ തലത്തിൽ നിൽക്കാൻ നിവൃത്തിയില്ല, അല്ലെ? നമ്മൾ ഭഗവാനോട് തുല്യരല്ല, സമരല്ല. നമ്മൾ ഭഗവാന്റെ ദാസന്മാരാണ്, അല്ലെ? ഭഗവാൻ യജമാനനാണെങ്കിൽ നമ്മൾ സെർവന്റ് ആണ്. പരമാത്മാവ് ജീവാത്മാവുമായി പൂർണ്ണമായി സഹകരിക്കുന്നത് കൊണ്ട് അവിടുന്ന് ജീവാത്മാവിന്റെ സന്തത സഹചാരിയായി അറിയപ്പെടുന്നു. ഭഗവാൻ എല്ലാവരെയും ഇഷ്ടമാണ്, അല്ലെ? ആരെയും വെറുക്കുന്നില്ല ഭഗവാൻ. അങ്ങനെ നമ്മളുടെ ഒക്കെ സന്തത സഹചാരിയായിട്ട് അന്തര്യാമിയായിട്ട് ഭഗവാനുണ്ട്. പരമാത്മാവിന്റെയും ബ്രഹ്മത്തിന്റെയും പ്രഭവസ്ഥാനം ഭഗവാനാകയാൽ അദ്ദേഹം എല്ലാ ജീവജാലങ്ങളുടെയും അസ്തിത്വമുള്ള മറ്റെല്ലാ വസ്തുക്കളുടെയും പ്രഭവസ്ഥാനമാണ്. ഇപ്പോ ഭഗവാൻ കൃഷ്ണൻ ആണ് പരമാത്മാവിന്റെ പ്രഭവസ്ഥാനം. ബ്രഹ്മജ്യോതിസിന്റെയും പ്രഭവസ്ഥാനം ഭഗവാനാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ജീവജാലങ്ങളുടെയും അസ്തിത്വമുള്ള മറ്റെല്ലാ വസ്തുക്കളുടെയും പ്രഭവസ്ഥാനം ഭഗവാൻ തന്നെയാണ്. ഈ തത്വം മനസ്സിലാക്കുന്നത് മുതൽ ഒരുവൻ ഭഗവാനെ ഭക്തി പുരസ്സരം സേവിക്കാൻ തുടങ്ങുന്നു. എല്ലാത്തിന്റെയും ഉത്ഭവം ഭഗവാനിൽ നിന്നാണ് എന്ന് മനസ്സിലാക്കിയ ഒരു ഭക്തൻ എന്തുണ്ടാവും? എപ്പോഴും ഭക്തി പുരസ്സരം ഭഗവാനെ സേവിക്കാൻ തുടങ്ങും. ഇപ്രകാരം ശുദ്ധനും മാഹാത്മ്യബോധമുള്ളവനുമായ ഭക്തൻ സർവാത്മനാ ഭഗവാനുമായി പ്രേമബന്ധത്തിൽ കഴിയുന്നു. അങ്ങനെ ആ ഭക്തി സാധനകൾ അനുഷ്ഠിച്ച് ഭഗവാനെ മാത്രം മതി എന്നറിഞ്ഞ് ആ പ്രേമഭക്തിയിൽ മുഴുകി കഴിയും ആ ഭക്തൻ. സർവാത്മന വിശുദ്ധരായ ഈ ഭക്തന്മാരുടെ നിലവാരത്തിലേക്ക് ഉയർന്നിട്ടില്ലാത്തവരായ ഭഗവാന്റെ പരമാത്മാഭാവമോ ബ്രഹ്മഭാവമോ മാത്രം അനുഭവിച്ചിട്ടുള്ളവർക്ക് ഇവരുടെ പ്രവർത്തനങ്ങളെ അനുമോദിക്കാൻ സാധിക്കുകയില്ല. എന്നാ ഭക്തരിൽ തന്നെ പല വിഭാഗം ഉണ്ട്, അല്ലെ? ചിലര് ബ്രഹ്മസാക്ഷാത്കാരം എടുക്കും, ചിലര് പരമാത്മാ സാക്ഷാത്കാരം എടുക്കും. ഭഗവത് സാക്ഷാത്കാരമാണ് ഏറ്റവും ഉയർന്നത്, അല്ലെ? അപ്പൊ അത് അനുഭവിച്ചിട്ടില്ലാത്തവർക്ക് ആ പരബ്രഹ്മ സാക്ഷാത്കാരമോ അതല്ലെങ്കിൽ പരമാത്മാ സാക്ഷാത്കാരമോ ഒക്കെ മാത്രമാണ് അവർക്ക് കിട്ടുള്ളൂ. അവർക്ക് ഭഗവത് സാക്ഷാത്കാരം നേടിയവരെ അനുമോദിക്കാനൊന്നും സാധിക്കില്ല. കഠോപനിഷത്തിൽ പ്രസ്താവിച്ചിട്ടുള്ള പോലെ ഭഗവത് അനുഗ്രഹം ലഭിക്കുന്നവന് മാത്രമേ അദ്ദേഹത്തെ അറിയാൻ കഴിയൂ. കഠോപനിഷത്തിൽ പറഞ്ഞിട്ടുണ്ടെന്ന് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിലാണ് നമുക്ക് ഭഗവാനെ കുറിച്ച് പരിപൂർണമായി
മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. പരിശുദ്ധ ഭക്തന്മാർക്ക് മാത്രമേ ഭഗവാൻ ഇപ്രകാരം പ്രത്യേക ആനുകൂല്യങ്ങൾ നൽകാറുള്ളൂ. അപ്പൊ ആർക്കാ അതിന്റെ കൃപ ചൊരിയ? ഭഗവാൻ പരിശുദ്ധ ഭക്തനാവണം. അപ്പോഴാണ് ഭഗവാൻ അവരിൽ കൃപ ചൊരിയ. അപ്പോഴാണ് ഭഗവാനെ കുറിച്ച് പരിപൂർണ ജ്ഞാനം ലഭിക്കുള്ളൂ. അല്ലാതെ ഏത് ഗ്രന്ഥങ്ങൾ പഠിച്ചിട്ടും കാര്യം ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ എന്ത് വേണം? വർക്ക് ഇൻ സച്ച് എ വേ ദാറ്റ് കൃഷ്ണ വിൽ സീ യു. അല്ലെ, ഭഗവാനാണ് നമ്മളെ അംഗീകരിക്കേണ്ടത്. ഇതാണ് ഒരു പരമഭക്തൻ എന്ന്. അല്ലാതെ നമ്മൾ പറയാ കുറച്ച് നാമം ജപിച്ചു എന്നിട്ട് ഞാനാണ് വലിയ ഭക്തൻ എന്ന് നമ്മൾ പറഞ്ഞത് കൊണ്ടായില്ല. അല്ലെ, ഭഗവാൻ കാണണം നമ്മുടെ പ്രവൃത്തി. എന്നിട്ട് ഭഗവാനാ തീരുമാനിക്കേണ്ടത് നമ്മൾ ഭക്തനാണോ ഭക്തനല്ലയോ എന്നൊക്കെ ഉള്ളത്. പറഞ്ഞിട്ടുണ്ട് അല്ലെ, ഭഗവാന്റെ ആനുകൂല്യം തന്നെ, അനുഗ്രഹം തന്നെ വേണം നമുക്ക്. ഭഗവത്ഗീത 10ാമത്തെ അധ്യായത്തിൽ 10ാമത്തെ ശ്ലോകം പറയുന്നുണ്ട്, തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം യേന മാം ഉപയാന്തി തേ. എന്നെ പ്രാപിക്കാൻ ഉതകുന്ന ബുദ്ധി ഞാൻ തന്നെ നൽകുന്നു എന്നാണ്. ഭഗവാനെ പ്രാപിക്കാനും ഭഗവാനെ അറിയാനും ഒക്കെയുള്ള ബുദ്ധി ഭഗവാൻ തന്നെ, ഭഗവാന്റെ കാരുണ്യം കൊണ്ട് മാത്രമാണ് നമുക്ക് ലഭിക്കുള്ളൂ. അങ്ങനെ ലഭിച്ചാൽ മാത്രമേ നമുക്ക് ഭഗവാനെ പരിപൂർണമായി അറിയാനും ഭഗവാനിലേക്ക് എത്താനും സാധിക്കുള്ളൂ. ഏതിനും ഭഗവത് കൃപ നമുക്ക് ഉണ്ടാവണം. ഹരേ കൃഷ്ണ. 17ഉം 18ഉം മന്ത്രങ്ങള് മരണസമയത്തെ പ്രാർത്ഥനകളാണ് പറയുന്നത്. അപ്പൊ അധ്യായം 8 ഭഗവത്ഗീതയിൽ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലെ, അന്ധകാലേജ മാമേവ സ്മരൻ മുക്ത്വാ കളേവരം യപ്രയാതി സമദ്ഭാവം യാതി നാസ്തി അത്ര സംശയ എന്ന്. ആ അന്ത്യകാലം, മരണവേളയില്, ശരീരം ത്യജിക്കുന്ന വേളയില് നമ്മള് ഭഗവാനെ സ്മരിച്ചാല് ഭഗവാന്റെ ഭാവത്തിലെത്തും എന്ന് നമ്മൾ കണ്ടു. അപ്പൊ ഇവിടത്തെ പ്രാർത്ഥന എന്താണ്? 17ാമത്തെ മന്ത്രം, വായുരനിലമൃതം അധേദം ഭസ്മാന്തം ശരീരം ഓം ക്രതോ സ്മര കൃതം സ്മര ക്രതോ സ്മര കൃതം സ്മര. ഇപ്പൊ പറയാണ്, ഈ ശരീരം ഭസ്മമായി തീരട്ടെ, എന്റെ പ്രാണവായു പ്രപഞ്ചവ്യാപിയായ വായുവിൽ അലിഞ്ഞു ചേരട്ടെ. ഈ സന്ദർഭത്തിൽ അല്ലയോ ഭഗവാനെ, എന്റെ എല്ലാ കൃത്യങ്ങളെയും അങ്ങ് സ്മരിക്കണമേ. അങ്ങ് ആത്യന്തിക ഭോക്താവാകയാൽ ഞാൻ അങ്ങേക്ക് വേണ്ടി ചെയ്തതെല്ലാം അങ്ങ് ഓർക്കണമേ. പറയാണ്, ഈ ശരീരം ഈ ജീവൻ പോയി കഴിഞ്ഞാല്, ഈ ജീവൻ ശരീരത്തെ വിട്ടു കഴിഞ്ഞാല് പിന്നെ ഈ ശരീരം ഭസ്മമായി പോകണം അല്ലെ. ഈ ഭസ്മമായി തീരട്ടെ. എന്റെ പ്രാണവായു ഉണ്ടല്ലോ, നമ്മളുടെ പഞ്ചപ്രാണനുണ്ട് നമ്മുടെ ഉള്ളില്. ആ പ്രാണവായു പ്രപഞ്ചവ്യാപിയായിട്ടുള്ള വായുവിൽ അലിഞ്ഞു ചേരട്ടെ. ഈ സന്ദർഭത്തിൽ അല്ലയോ ഭഗവാനെ, എന്റെ എല്ലാ കൃത്യങ്ങളെയും അങ്ങ് സ്മരിക്കണമേ. ഞാൻ ഈ ജീവിതകാലം മുഴുവനും ചെയ്ത പ്രവൃത്തികള് അതെല്ലാം അങ്ങ് സ്മരിക്കണം. അങ്ങ് ആത്യന്തിക ഭോക്താവാകയാൽ ഞാൻ അങ്ങയ്ക്ക് വേണ്ടി ചെയ്തതെല്ലാം അങ്ങ് ഓർക്കണമേ. അങ്ങാണ് എല്ലാത്തിൻ്റെയും ആസ്വാദകൻ, എൻജോയർ. അതുകൊണ്ട് ഞാൻ ഈ ജീവിത കാലഘട്ടത്തിൽ ചെയ്ത എല്ലാ പ്രവൃത്തികളും അങ്ങ് ഓർക്കണമേ എന്ന്. അങ്ങനെ ഓർക്കാൻ പറയാൻ നമുക്ക് ധൈര്യം വരണമെങ്കിൽ എങ്ങനെയുള്ള പ്രവൃത്തികൾ നമ്മൾ ചെയ്യണം? സത്പ്രവൃത്തികൾ ചെയ്യണം, ഭഗവത് സേവനം ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്ക് ഈ പ്രാർത്ഥന നടത്താൻ, ഭഗവാനോട് നടത്താൻ പറ്റുള്ളൂ അല്ലെ. മോശം പ്രവൃത്തികളൊക്കെ ചെയ്തു വന്ന ആൾക്ക് ഭഗവാനോട് ഇങ്ങനെ പ്രാർത്ഥിക്കാൻ സാധിക്കുമോ? എന്റെ എല്ലാ കൃത്യങ്ങളെയും അങ്ങ് സ്മരിക്കണമേ എന്ന് അല്ലെ. അപ്പോ നമ്മുടെ ശരീരം ത്യജിച്ച് നമ്മുടെ ശരീരം ഭസ്മമായി തീരും, അഗ്നിക്കിരയായി തീരും. അങ്ങനെ നമ്മുടെ ശരീരം അത് ഭസ്മമായി തീരട്ടെ. പ്രാണവായു പ്രപഞ്ച വായുവിൽ ലയിക്കട്ടെ, അലിഞ്ഞു ചേരട്ടെ. പക്ഷെ ആ സന്ദർഭം ഉണ്ടല്ലോ, ആ നിമിഷം എനിക്ക് എന്തേ വേണ്ടു? ഞാൻ ചെയ്ത ഈ ജീവിതയാത്ര മുഴുവൻ ചെയ്ത പ്രവൃത്തികള് എല്ലാം അങ്ങ് സ്മരിക്കണം. അങ്ങാണ് എല്ലാത്തിൻ്റെയും ഭോക്താവ് അല്ലെ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു എന്ന് നമ്മൾ പറയും. എല്ലാം ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് ചെയ്ത
ഒരു മനുഷ്യന് എല്ലാ പ്രവൃത്തിയും ഭഗവാനിൽ മനസ്സുറപ്പിച്ചുകൊണ്ട് ചെയ്ത ഒരു ഭക്തന് ഇങ്ങനെ പ്രാർത്ഥിക്കാനുള്ള അധികാരമുണ്ട് അല്ലേ? അങ്ങനെ പ്രാർത്ഥിക്കാണ്, ഞാൻ അങ്ങേക്ക് വേണ്ടി ചെയ്തതെല്ലാം അങ്ങ് ഓർക്കണമേ എന്ന് പ്രാർത്ഥിക്കാണ്. ഭൗതിക ശരീരം ഒരു വസ്ത്രം മാത്രമാണ്. ശരീരം നശിക്കുന്നതോടുകൂടി ഒരു ജീവി പൂർണ്ണമായും നശിക്കുന്നില്ല, വ്യക്തിത്വവും നശിക്കുന്നില്ല എന്ന് ഭഗവത്ഗീത 2:20 പറയുന്നുണ്ട് അല്ലേ? ഇത് ശരീരം നശിച്ചാലും ആത്മാവിന് നാശമില്ല എന്ന് പറഞ്ഞു തരുന്നുണ്ട്. ഇപ്പോ ഭൗതിക ശരീരത്തിന് മാത്രമാണ് നാശമുള്ളത്, ആത്മാവിന് ഒരിക്കലും നാശമില്ല. അതിനെ നശിപ്പിക്കാൻ ആരെ കൊണ്ടും ആവില്ല. ഒരു ജീവിയുടെ വ്യക്തിത്വം നിർഗുണമോ അരൂപമോ അല്ല, മറിച്ച് ഭൗതിക ശരീരത്തിന് കൃത്യമായ രൂപമില്ല. നാശമില്ലാത്ത ജീവന്റെ ആവശ്യമനുസരിച്ചുള്ള രൂപം കൈക്കൊള്ളുന്നു. ഇപ്പൊ ഒരേ ഒരു രൂപം മാത്രമല്ല അല്ലേ ഈ ജീവൻ എടുക്കുന്നത്, പല പല ശരീരത്തിലൂടെയാണ് ഈ ജീവൻ കടന്നു പോകുന്നത്. നാശമില്ലാത്ത ജീവൻ ഈ നശ്വരമായിട്ടുള്ള പല പല ശരീരങ്ങൾ എടുത്ത് ജനിച്ചു മരിച്ചുകൊണ്ടിരിക്കുക അല്ലെ? അപ്പൊ അതിന്റെ ആവശ്യമനുസരിച്ചുള്ള രൂപമാണ് അത് കൈക്കൊള്ളുന്നത്. ആവശ്യം എന്ന് പറഞ്ഞാൽ കർമ്മഫലാനുസൃതമായിട്ട് ഭഗവത് ഇച്ഛയനുസരിച്ചിട്ടാണ് വേറൊരു ശരീരം നമുക്ക് ലഭിക്കുന്നത്. ഇപ്പൊ ഈ ജന്മം കഴിഞ്ഞ് നമ്മൾ അടുത്ത ജന്മത്തില് മനുഷ്യനാവണം എന്നില്ല അല്ലെ? ഏതോ മൃഗമോ മനുഷ്യനും ആവാം. അതല്ല, നമ്മുടെ കർമ്മഫലം അനുസരിച്ച് ചിലപ്പോ നമ്മൾ മനുഷ്യനാവാം, അതല്ലെങ്കിൽ താഴ്ന്ന യോനികളിൽ വന്ന് പിറക്കാനും സാധ്യതയുണ്ട്. അപ്പോ ഈ നാശമില്ലാത്ത ജീവൻ അല്ലെ, ആത്മാവിന് നാശമില്ല, ശരീരത്തിനാണ് നാശമുള്ളത്. ഭൗതിക ശരീരം നഷ്ടപ്പെട്ടതിന് ശേഷം ജീവിക്ക് അസ്തിത്വമുണ്ടെന്ന് ഈ മന്ത്രം ഉറപ്പിച്ചു പറയുന്നു. ഈ മന്ത്രം എന്താ പറയണത്? ഈ ഭൗതിക ശരീരം നശിക്കുമ്പോഴും ആത്മാവിന് നാശമില്ല. ജീവികളുടെ ഇന്ദ്രിയ സന്ദർപ്പണ വാസനയ്ക്കനുസരിച്ച് പ്രകൃതി പലതരം ദേഹങ്ങളെ സൃഷ്ടിക്കുന്നു. ഇപ്പൊ ഈ ജീവിതത്തിൽ ആചരിച്ചു വന്ന കർമ്മങ്ങൾ അല്ലെ, ഏത് തരം ഓരോ വിഷയവാസനകളിൽപ്പെട്ട് വലഞ്ഞ് ജീവിച്ചു മരിച്ച ഒരാൾക്ക് ഈ മനുഷ്യ ശരീരം തന്നെ ലഭിക്കണമെന്നില്ല അല്ലെ? അങ്ങനെ ആ വാസനയ്ക്ക് അനുസരിച്ചിട്ടുള്ള ഇതാണ് ശരീരം, മറ്റൊരു ശരീരം ലഭിക്കാൻ പോകുന്നത്. അമേധ്യം ഭുജിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ജീവിക്ക് അതിനനുസരിച്ചുള്ള പന്നിയുടെ ശരീരം നൽകപ്പെടുന്നു. പന്നികള് അമേധ്യം ഭക്ഷിച്ചാ ജീവിക്കാല്ലേ? പന്നിയായിട്ട് ചിലവര് ജനിക്കുന്നുണ്ട്. മാംസം ഭുജിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ജീവിക്ക് ഇതര ജന്തുക്കളുടെ രക്തമാംസങ്ങൾ അനുഭവിക്കാൻ പറ്റിയ വ്യാഘ്ര ശരീരം നൽകപ്പെടുന്നു അല്ലെ? മാംസം ആണ് ഇഷ്ടം ഈ ജന്മത്തില്. അങ്ങനെയുള്ളവര് ഏതെങ്കിലും സിംഹമോ പുലിയോ ഒക്കെ ആയിട്ട് അടുത്ത ശരീരം കിട്ടും. മനുഷ്യജീവിയുടെ പല്ലുകളുടെ വ്യത്യാസം വേറെ രീതിയിലാണ്. അവ അമേധ്യമോ മാംസമോ ഭുജിക്കുന്നതിന് പറ്റിയതല്ല. ഓരോ ജീവികളുടെയും സ്ട്രക്ചർ ഓരോ തരത്തിലാണ് അല്ലെ? പല്ലുകള് ഒക്കെ ഇപ്പോ മാംസഭുക്കുകളായ ജീവികളുടെ പല്ലൊക്കെ പോലെയല്ല മനുഷ്യൻ സസ്യഭുക്കാവാൻ വേണ്ടി മനുഷ്യനെ അങ്ങനെയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത് അല്ലേ? ഏറ്റവും പ്രാകൃതമായ അവസ്ഥയിൽ പോലും മനുഷ്യന് അമേധ്യ ഭോജനാഭിലാഷം ഉണ്ടാവുകയില്ല. ഒന്നും കിട്ടണില്ലെങ്കിലും അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടാവില്ല. പഴങ്ങളും സസ്യവർഗങ്ങളും കടിച്ചു മുറിക്കുവാനും ചമയ്ക്കാനും ഉതകുന്ന രീതിയിലാണ് മനുഷ്യന്റെ പല്ലുകൾ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. നമ്മള് വെജിറ്റേറിയൻ ആണ് അല്ലെ? പഴങ്ങള് സസ്യവർഗങ്ങളൊക്കെ കടിച്ചു തിന്നുന്ന രൂപത്തിലാണ് നമ്മളുടെ പല്ലുകളൊക്കെ അവിടെ ക്രമീകരിച്ചിട്ട് വെച്ചിട്ടുള്ളത്. മൃഗങ്ങളുടെയും മനുഷ്യരുടെയും ഭൗതിക ശരീരങ്ങൾ ജീവാത്മാവിന്റെ ബാഹ്യ ആവരണങ്ങളാണ്. നമ്മുടെ ശരീരം എന്ന് പറയുന്നത് ആത്മാവിന്റെ വസ്ത്രമാണ് എന്ന് പറഞ്ഞു. ഒരു ബാഹ്യമായിട്ടുള്ള ആവരണമാണ്. ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കുന്നതിനുള്ള വാസനയ്ക്കനുസരിച്ച് അവ മാറുന്നു. അപ്പൊ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനനുസരിച്ചുള്ള ഒരു ശരീരമാണ് അടുത്ത ജന്മം ഉണ്ടാവുക. സംസാര ചക്രത്തിൽ ജീവിയുടെ ശരീരം ഒന്നൊന്നായി മാറിക്കൊണ്ടിരിക്കുന്നു. ഇതേ സെയിം ശരീരത്തിൽ ഇരിക്കാനാവില്ല ആർക്കും അല്ലെ? ആയുർദൈർഘ്യമുണ്ട്. അത് കഴിഞ്ഞാൽ ഈ ശരീരം ത്യജിക്കണം, എന്നിട്ടോ വേറൊരു ശരീരം ലഭിക്കും. ലോകം മുഴുവനും ജലമായിരുന്നപ്പോൾ ജീവസത്തകൾ ജലജീവികളുടെ രൂപം കൈക്കൊണ്ടു.
അനന്തരം പക്ഷികളുടെയും അതിനെ തുടർന്ന് മൃഗങ്ങളുടെയും ഒടുവിൽ മനുഷ്യന്റെയും ജീവനായി രൂപാന്തരപ്പെട്ടു. അപ്പോ ഈ ലോകമൊക്കെ വെള്ളത്തിന്റെ അടിയിലായിരുന്നു. വെള്ളമായിരുന്നപ്പോൾ എല്ലാ സത്തകളും ജലജീവികളുടെ രൂപത്തിലായിരുന്നു. നമ്മളൊക്കെ പണ്ട് ജലജീവികളായിരുന്നു. പിന്നീട് പക്ഷികളുടെയും അതിനെ തുടർന്ന് മൃഗങ്ങളുടെയും ഒക്കെ രൂപം കൈക്കൊണ്ടു. ഈ ജീവാത്മാക്കൾ ഓരോ ശരീരം എടുത്തു. ഒടുവിൽ ഇപ്പോ മനുഷ്യന്റെ ജീവനായിട്ട് രൂപാന്തരപ്പെട്ടു. അപ്പൊ അതില് ശ്രേഷ്ഠമായിട്ടുള്ളവര് മനുഷ്യ രൂപത്തിലേക്ക് മാറ്റപ്പെട്ടു. അത് സസ്യങ്ങളുടെയും അതിനുശേഷം കൃമികളുടെയും അനന്തരം പക്ഷികളുടെയും അതിനെ തുടർന്ന് മൃഗങ്ങളുടെയും ഒടുവിൽ മനുഷ്യന്റെയും ജീവനായി രൂപാന്തരപ്പെട്ടു. അങ്ങനെ കുറെ കാലം ഓരോ ചെടികളോ മരങ്ങളോ ഒക്കെ ആയിട്ട് ജീവിച്ചു. പിന്നെ കൃമികളോ ഒക്കെ ആയി, പിന്നെ പക്ഷികളോ, പിന്നെ മൃഗങ്ങളായി. പിന്നെയാണ് നമുക്ക് ഒടുവിൽ ഈ മനുഷ്യ ശരീരം ലഭിച്ചിട്ടുള്ളത്. ആധ്യാത്മിക ജ്ഞാനം പൂർണ്ണമായി കൈവന്ന മനുഷ്യ രൂപമാണ് ഏറ്റവും വികാസം പ്രാപിച്ച രൂപം. ഏറ്റവും ഡെവലപ്ഡ് ആയത് ഏതാ? ഈ മനുഷ്യരൂപമാണത്രേ. ഇപ്പൊ ആധ്യാത്മിക ജ്ഞാനം കൈവന്നിട്ട് അല്ലെങ്കിൽ നമ്മുടെ സുഹൃതം, നമ്മുടെ സത്കർമ്മങ്ങള് പുണ്യങ്ങളൊക്കെ കൂടുതൽ നമ്മൾ ചെയ്തു കഴിയുമ്പോഴാണ് മനുഷ്യ രൂപത്തില് നമുക്ക് ജനിക്കാൻ പറ്റുന്ന അതുപോലെ ഒരു ശരീരം ലഭിക്കുന്നത്. ഒരു ജീവി അതിന്റെ ഭൗതിക ശരീരം ഇന്നല്ലെങ്കിൽ നാളെ ഉപേക്ഷിക്കുന്നു. അത് ദഹിച്ച് ചാമ്പലായിത്തീരുന്നു. അതിലെ പ്രാണവായു അനശ്വരമായി പ്രപഞ്ചവായുവിൽ ലയിക്കുന്നു. ആത്മാവ് ഒരു ചക്രത്തിൽ നിന്ന് മറ്റൊരു ചക്രത്തിലേക്ക് കയറുന്നതായും ഒടുവിൽ ബ്രഹ്മരന്ധ്രത്തിൽ എത്തുന്നതായും ഗണിക്കപ്പെട്ടിരിക്കുന്നു. ഇപ്പൊ ആത്മാവ് എന്താണ്ടാവണേ? ഓരോ ജനിമൃതി ചക്രത്തിലാണ് അല്ലെ. ഓരോന്നിന്ന് ഇറങ്ങുക, വേറൊന്നിൽ കയറുക. അങ്ങനെ ഒടുവില് ഈ ആത്മാവ് ബ്രഹ്മരന്ധ്രത്തില് എത്തുന്ന പറയണേ. ബ്രഹ്മരന്ധ്രമാണ് ഏറ്റവും ഉയർന്ന ചക്രം. ആ സ്ഥലത്ത് നിന്ന് ഇഷ്ടാനുസരണമുള്ള ലോകത്തിലേക്ക് തന്നെ എത്തിക്കുവാൻ യോഗിക്ക് കഴിയുന്നു. അപ്പൊ നമ്മുടെ ശരീരത്തിലുള്ള ചക്രങ്ങളെയാണ് കേട്ടോ ഇവിടെ പറയണത്. നമ്മുടെ ശരീരത്തിൽ ആജ്ഞാചക്രം എന്തൊക്കെയുണ്ട് അല്ലെ. ചിലവര് ഈ പ്രാണായാമമൊക്കെ പരിശീലിക്കുന്നവർക്ക് അതറിയാം. അത് ഏറ്റവും മുകളിലുള്ളത്, ശിരസിലുള്ളത് ബ്രഹ്മരന്ധ്രം എന്നാണ്. അപ്പോ ബ്രഹ്മരന്ധ്രത്തില് എത്തുന്നതായിട്ട് കണക്കാക്കും. ആത്മാവ് ഇങ്ങനെ താഴേന്ന് ഇങ്ങനെ ആ ചക്രം മുകളിലേക്ക് വന്ന് ബ്രഹ്മരന്ധ്രത്തിലെത്തും. ബ്രഹ്മരന്ധ്രം ആണ് ഏറ്റവും ഉയർന്ന ചക്രം. ആ സ്ഥലത്ത് നിന്ന് ഇഷ്ടാനുസരണമുള്ള ലോകത്തിലേക്ക് തന്നെ എത്തിക്കുവാൻ യോഗിക്ക് കഴിയുന്നു. അപ്പൊ ബ്രഹ്മരന്ധ്രത്തിലൂടെ ജീവൻ പുറത്തേക്ക് നിർഗമിക്കാൻ കഴിയുന്ന ഒരു യോഗിക്ക് ഇഷ്ടമുള്ള ലോകത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. ഭൗതിക പ്രകൃതി ഒരു ജീവനെ അതിന്റെ ഇന്ദ്രിയ സന്ദർപ്പണാഭിലാഷങ്ങൾ അനുസരിച്ച് വ്യത്യസ്ത ശരീരങ്ങൾ സ്വീകരിക്കുന്നതിന് നിർബന്ധിക്കുന്നു. അപ്പോ ഭൗതിക പ്രകൃതിയാണ് ഒരു ജീവനെ ഇന്ദ്രിയാഭിലാഷങ്ങളുടെ ആ കണക്കനുസരിച്ചിട്ട് വ്യത്യസ്ത ശരീരങ്ങൾ സ്വീകരിക്കുന്നതിന് നിർബന്ധിക്കുന്നത്. അഭിലാഷങ്ങൾക്കനുസരിച്ച് ജീവികൾക്കെല്ലാം വിവിധ രൂപങ്ങളിൽ ആകാരം കൈക്കൊണ്ടിട്ടുള്ള ശരീരങ്ങളുണ്ട്. ഇപ്പൊ നമ്മുടെ ആഗ്രഹം അനുസരിച്ചാണ് അല്ലെ നമുക്ക് എന്താവണോ അടുത്ത ജന്മം, അല്ലെങ്കിൽ എന്തിനോടാണോ ഈ ജന്മത്തിൽ ആഗ്രഹമുള്ളത് അത് അനുഭവിക്കാൻ വേണ്ടി അടുത്ത ഒരു ആ ടൈപ്പ് ശരീരമാണ് നമുക്ക് ലഭിക്കുക അടുത്ത ജന്മം. അപ്പോ ആകാരം കൈക്കൊണ്ടിട്ടുള്ള ശരീരങ്ങളുണ്ട്. ബുദ്ധിമാനായ മനുഷ്യൻ ഈ ശരീര വൈവിധ്യത്തിലല്ല, ആത്മീയ വ്യക്തിത്വത്തിലാണ് ഏകത്വം ദർശിക്കുന്നത്. ഇപ്പൊ ഒരു ബുദ്ധിമാൻ, ഒരു ധീരൻ ആയിട്ടുള്ള ഒരു മനുഷ്യൻ എന്താ ചെയ്യുള്ളൂ? ശരീരത്തിന്റെ വൈവിധ്യം അതൊന്നും കണക്കിലെടുക്കില്ല. ആത്മീയത ആണ് കണക്കിലെടുക്കുക. അതിലാണ് ഏകത്വം. എല്ലാവരും ഒന്നാണ് അല്ലെ. ആത്മീയമായിട്ട് നോക്കുമ്പോ എല്ലാവരും ആ സ്പിരിച്വൽ സ്പാർക്ക് തന്നെയാണ്. ആ ഭഗവത് ചൈതന്യം തന്നെയാണ് എല്ലാവരുടെയും ഉള്ളില്. ഏതു തരം ജീവികളായാലും, ഒരു ജീവൻ പന്നിയുടെ രൂപത്തിലായാലും ശരി, ദേവന്റെ രൂപത്തിലായാലും ശരി, അതിൽ സ്ഫുരിക്കുന്ന സർവേശ്വരനായ ഭഗവാന്റെ അംശമായ ആത്മീയ സ്ഫുലിംഗം ഒന്നു തന്നെയാണ് അല്ലെ. ഏതൊരു ശരീരത്തിൽ ഇരുന്നാലും ഏതു രൂപത്തിലായാലും ദേവനാണോ അല്ലെ, മറ്റു ജീവികളാണോ, പന്നിയാണോ, എല്ലാം ഒരേ ജീവൻ തന്നെയാണ് എല്ലാവരുടെയും ഉള്ളില്. ഭഗവത്ഗീത 7:19 പ്രസ്താവന അനുസരിച്ച് ഒരു മനുഷ്യൻ ഏറ്റവും പൂർണ്ണനായി തീരുന്നത് വളരെ ജന്മങ്ങളിൽ സമാർജിച്ച സംസ്കാരത്തിന്റെയും വിജ്ഞാനത്തിന്റെയും ഫലമായിട്ടാണ്.
അപ്പോ അനേകം അല്ലേ, ബഹൂനാം ജന്മനാമന്തേ ജ്ഞാനവാന്മാം പ്രപദ്യതേ എന്ന് വരികൾ നമ്മൾ ഭഗവത്ഗീതയിൽ കണ്ടു. അനേകം ജന്മങ്ങൾക്ക് ശേഷമാണ് ജ്ഞാനത്തില് പരിപൂർണത നേടിയിട്ട് സർവജ്ഞനായി തീരുന്നത്, അല്ലേ, ഒരു ഉത്തമ ഭക്തനായിട്ട് തീരുന്നത്. അതാ ഇവിടെ പറയണേ. അത്തരത്തിലേക്ക് ഉയർന്നു വന്നിട്ടുള്ള മനുഷ്യൻ തന്റെ എല്ലാം ഭഗവാനിൽ സമർപ്പിക്കുന്നു. അങ്ങനെയുള്ള ഒരു ഭക്തോത്തമനെ എന്തേ വേണ്ടൂ? ഭഗവാനെ മാത്രാണ് വേണ്ടത്, അല്ലേ. എല്ലാം തന്റെ സ്വത്തും എല്ലാം ഭഗവാനായിക്കൊണ്ട് ആ ഭക്തൻ സമർപ്പിക്കും. അവന്റെ വിജ്ഞാനവും സംസ്കാരവും പൂർണ്ണതയിൽ എത്തുന്നത് വാസുദേവനിൽ അർപ്പണ ബുദ്ധി ഉണ്ടാകുന്ന അവസരത്തിൽ മാത്രമാണ്. അങ്ങനെ തന്നെ ഭഗവാൻ അർപ്പിക്കുന്ന ആ ഭക്തന് വിജ്ഞാനവും സംസ്കാരവും ഒക്കെ പൂർണ്ണതയിലെത്തും. അല്ലാത്തവർക്ക് ഉണ്ടാവില്ല. അർപ്പണ ബുദ്ധി വേണം ഭഗവാനോട്. ആത്മീയമായ വ്യക്തിത്വത്തെ കുറിച്ച് അറിവുണ്ടായിട്ടും ഒരുവന് എല്ലാ ജീവികളും പൂർണ്ണമായതിന്റെ അനശ്വര അംശങ്ങളാണെന്നും അവയ്ക്ക് ഒരിക്കലും പൂർണ്ണമായതിന്റെ അവസ്ഥ ലഭ്യമല്ലെന്നും മനസ്സിലായിട്ടില്ലെങ്കിൽ അവൻ വീണ്ടും ഭൗതിക ലോകത്തിലേക്ക് അധപ്പതിക്കുന്നു. അപ്പൊ എന്ത് മനസ്സിലാക്കണം നമ്മള്? ആത്മീയ വ്യക്തിത്വമാണ് ഞാനെന്നറിയണം. എന്നിട്ടു എല്ലാ ജീവജാലങ്ങളിലും പൂർണ്ണമായതിന്റെ, അത് ഭഗവാന്റെ, പരിപൂർണനായ ഭഗവാന്റെ ഈ അനശ്വര അംശങ്ങളാണ്. അവയ്ക്ക് ഒരിക്കലും പൂർണ്ണമായതിന്റെ അവസ്ഥ ലഭിക്കില്ല എന്ന് മനസ്സിലാക്കാത്ത ഒരാള് വീണ്ടും ഈ ഭൗതിക ലോകത്തിലേക്ക് അധപ്പതിച്ചു പോകും. അപ്പൊ ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണജ്ഞാനം നമുക്ക് വേണം. അതാ പറയണേ. ബ്രഹ്മജ്യോതിയിൽ ഐക്യം പ്രാപിച്ചവനും അധപ്പതനം സംഭവിക്കുന്നു. ഇനിയിപ്പോ ബ്രഹ്മജ്യോതിസോളം എത്തി ആ ജ്യോതിസിൽ ലയിച്ചു എന്ന് വിചാരിക്കുക. അങ്ങനെയുള്ളവർക്കും അധപ്പതനാണ് സംഭവിക്കുക. ഭഗവാന്റെ ദിവ്യ ശരീരത്തിൽ നിന്നും വരുന്ന ബ്രഹ്മജ്യോതി ആത്മീയ സ്ഫുലിംഗങ്ങൾ കൊണ്ട് നിറഞ്ഞതാണ്. ഈ സ്ഫുലിംഗങ്ങൾ പ്രത്യേകം അസ്തിത്വമുള്ള ജീവസത്തകളാണ്. അപ്പോ ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത് ആത്മീയ സ്ഫുലിംഗങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നതാണ്. ഈ സ്ഫുലിംഗങ്ങള് പ്രത്യേകം അസ്തിത്വമുള്ള ജീവസത്തകൾ തന്നെയാണ്. ഈ ജീവന്മാർ ചിലപ്പോൾ ഇന്ദ്രിയ സുഖങ്ങളിൽ തൽപരരായിരിക്കും. അപ്പോൾ അവർ ഭൗതിക ലോകത്തിൽ ജനിക്കുകയും ഇന്ദ്രിയങ്ങളുടെ കൽപ്പനകൾ അനുസരിക്കുന്ന വ്യാജപ്രഭുക്കളായി തീരുകയും ചെയ്യും. അപ്പൊ അവര് മുജ്ജന്മത്തിന്റെ റിസൾട്ടായിട്ട് അവർക്ക് കിട്ടുന്ന വേറൊരു ശരീരം. അപ്പോ അവർ ഈ ഭൗതിക ലോകത്തിൽ വീണ്ടും ജനിക്കും. എന്നിട്ടോ ഈ വ്യാജപ്രഭുക്കളായി തീരും. അവരുടെ ഇന്ദ്രിയങ്ങളാ അവരെ അങ്ങനെ കൊണ്ടുപോകുന്നത്, അല്ലെ. ഇന്ദ്രിയ നിയന്ത്രണം ഇല്ലാത്തവര് എന്നാണ് അവിടെ സൂചിപ്പിക്കുന്നത്. ഈ മന്ത്രത്തിൽ ഒരു ജീവൻ തന്റെ ഭൗതിക ശരീരവും ഭൗതിക പ്രാണനും ഉപേക്ഷിച്ച് ഭഗവാന്റെ ആത്മീയ സാമ്രാജ്യത്തിലേക്കുള്ള പ്രവേശനം പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. ഭൗതിക ശരീരം ഉപേക്ഷിക്കുന്ന വേളയിലാണ്, അല്ലെ, ഭസ്മമായിക്കോട്ടെ, എന്റെ പ്രാണൻ ഈ പ്രപഞ്ചവായുവിൽ അലിയട്ടെ എന്നൊക്കെ പ്രാർത്ഥിക്കുന്നത്. ഇപ്പൊ ഭഗവാന്റെ ആത്മീയ സാമ്രാജ്യത്തിലേക്കുള്ള പ്രവേശനം പ്രാർത്ഥിക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത്, അല്ലെ. ഇതുവരെ ഞാൻ ചെയ്ത പ്രവൃത്തികളൊക്കെ അങ്ങ് ഓർക്കണം, എനിക്ക് ഭഗവത് ധാമത്തിലേക്ക് ഒരു ടിക്കറ്റ് തരണം എന്ന് പ്രാർത്ഥിക്കുകയാണ്, അല്ലെ. ജീവൻ ഭക്തനായ അയാൾ തന്റെ ശരീരം ചുട്ടു ചാമ്പലാകുന്നതിനു മുമ്പ് താൻ എന്തെല്ലാം കർമ്മങ്ങളും ത്യാഗങ്ങളും ചെയ്തിട്ടുണ്ടോ അവയെല്ലാം ഭഗവാൻ സ്മരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോ അയാൾക്ക് എന്താണ് വേണ്ടത്? ഭഗവത് പ്രാപ്തിക്കാണ്, അല്ലെ. അപ്പൊ അതിനെന്ത് വേണം? ഈ ജീവിത വേളയിലെല്ലാം ഉടനീളം ഭഗവത് സേവനം നിരതനാവണം, അല്ലെ. പ്രേമയുത ഭക്തി സേവനം, അതാണ് ഭഗവാൻ ഇഷ്ടപ്പെടുന്നത്. അങ്ങനെ ചെയ്ത ഒരാൾക്ക് ഇങ്ങനെ പ്രാർത്ഥിക്കാനുള്ള അവകാശം ഉണ്ടാവും, അല്ലെ. ഞാൻ ചെയ്ത പ്രവൃത്തികളൊക്കെ അങ്ങ് ഓർക്കണം, എന്നിട്ട് എന്നെ അങ്ങയോട് ചേർക്കണേ എന്ന്, അങ്ങയുടെ ധാമത്തിലേക്കുള്ള പ്രവേശനം എനിക്ക് അനുവദിക്കണേ എന്ന്. ഇപ്പൊ ഈ ജീവിതത്തിന്റെ നിരർത്ഥകതയെ എപ്പോഴും നമ്മൾ ഓർക്കണം, അല്ലെ, ഈ ഭൗതികത എന്നുള്ളത്. അപ്പോഴാണ് നമുക്ക് ഭഗവാനോട് അടുക്കാൻ ആവേശം ഉണ്ടാവുക. ഇതിലൊന്നും നമുക്ക് പരമമായിട്ടുള്ള ശാന്തി ഉണ്ടാവില്ല എന്നറിഞ്ഞ ഒരാളാണ് ഭഗവത് സേവന നിരതനാവുന്നത്. അപ്പൊ ഭഗവത് സേവനം പരിശീലിക്കാത്ത ഒരാൾക്ക് പ്രാണപ്രയാണ കാലത്ത് ശരീരം അസ്വസ്ഥമായിരിക്കെ ഭഗവാനോട് തന്റെ ത്യാഗമയ സേവനങ്ങളെ സ്മരിക്കണം എന്ന് പ്രാർത്ഥിക്കാൻ എങ്ങനെയാ സാധിക്കുക, അല്ലെ. ഇപ്പോ ഭക്തിയിൽ ഉയരാൻ ഭഗവാനും ആ ഭക്തനെ സഹായിക്കും എന്ന് പറഞ്ഞു. വലിയ ഒരു മുറിയില്
നിറയെ അഴുക്ക് പൊടിയൊക്കെ ഉണ്ട് വിചാരിക്കുക. ഒരു തവണ ക്ലീൻ ചെയ്താലൊന്നും പോരാ അല്ലേ? നിരന്തരം ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കണം കുറെ നാള്. അപ്പൊ അതിനായിട്ട് പ്രയത്നം വേണം, ദൃഢവ്രത എന്ന് പറയാം. അല്ലാതെ ഇന്നാ പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് ആരും നമുക്ക് ഒന്നും തരില്ല അല്ലേ? ശിഷ്യൻ ഭഗവത് അനുഭൂതി പുരുഷ പ്രയത്നത്തിന് അധീനമാണോ എന്ന് ചോദിക്കുകയാണ്. പുരുഷ പ്രയത്നം ഉണ്ടെങ്കിൽ നമുക്ക് ഭഗവത് അനുഭൂതി ഉണ്ടാവോ, ഭഗവാനെ ദർശനം കിട്ടുമോ എന്നൊക്കെ ചോദിക്കുകയാണ് ഒരു ശിഷ്യൻ. അപ്പൊ അതോ ഇനിയിപ്പോ ഗുരു കാരുണ്യത്താലേ, ഭഗവത് കാരുണ്യത്താലേ കിട്ടുള്ളോ? അപ്പൊ ചോദിക്കുകയാണ്. അപ്പൊ ഗുരു പറഞ്ഞു, ആവുന്നതിൽ പരമാവധി കഴിവ് ഉപയോഗിച്ച് ശ്രമിക്കുക നമ്മള്. അപ്പൊ അതിന്റെ പീക്ക് എത്തും. ഇനി ഇത് കൂടുതൽ പറ്റില്ല എന്നുള്ള നില, ഇത് കൂടുതൽ സാധ്യമാവില്ല എന്ന് വരുമ്പോ അഹങ്കാരം ഉണ്ടാവില്ല, അഹങ്കാരമൊക്കെ നശിച്ചു പോകും. ഈശ്വര കാരുണ്യം അപ്പോഴാണ് നമുക്ക് ലഭിക്കാൻ പോകുന്നത്. സദാ നമ്മുടെ നേരെ എന്താ പറയാ ചൊരിയുന്നുണ്ട് കൃപ ഭഗവാൻ. നമ്മൾക്കത് പാത്രമാവാനുള്ള ക്വാളിറ്റി ഇല്ല നമുക്ക് അല്ലേ? ഭഗവാൻ എല്ലാവരിലും എപ്പോഴും കൃപ ചൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മൾ അത് പിടിച്ചെടുക്കാൻ യോഗ്യത നേടിയില്ല. ജനലും വാതിലും ഒക്കെ കൊട്ടി അടച്ചിട്ട് വെളിച്ചമില്ല എന്ന് പറയുന്നത് പോലെയാണ്. ഭഗവാൻ ചരാചരാത്മാവാണ്. ഭഗവത്ഗീതയിൽ 8:6 പറയുന്നു, യം യം വാപി സ്മരൻ ഭാവം ത്യജത്യന്തേ കളേവരം തം തമേവൈതി കൗന്ദേയ സദാ തദ്ഭാവ ഭാവിത. ശരീരം ത്യജിക്കുമ്പോൾ ഏതൊരവസ്ഥയെ കുറിച്ചാണ് ഒരാൾ വിചാരിക്കുന്നത്, മരണശേഷം അവന് നിശ്ചയമായും അത് തന്നെ ലഭിക്കും അല്ലേ? ഈ ശരീരം ത്യജിക്കണ വേളയില് ഏത് കാര്യമാണോ ഓർത്തിരിക്കണേ, മരണശേഷം അത് തന്നെ നിശ്ചയമായിട്ടും നിങ്ങൾക്ക് ലഭിക്കും എന്ന്. അതായത് മരിക്കുന്ന ജീവിയുടെ വാസനകളെ മനസ്സ് അടുത്ത ജന്മത്തിലേക്ക് എടുത്തുകൊണ്ടുപോകുന്നു. ഭൗതിക അഭിലാഷങ്ങൾ കൊണ്ട് മനസ്സ് സാന്ദ്രമായത് കാരണം ആത്മീയ ശരീരത്തോടുകൂടി ആത്മീയ ലോകത്തിൽ പ്രവേശിക്കുന്നതിൽ നിന്ന് അവനെ തടസ്സപ്പെടുത്തുന്നു. ഭക്തന്മാർ ഭഗവത് സേവനം ശീലിച്ച് ഭഗവത് പ്രേമം വളർത്തിക്കൊണ്ടുവരുന്ന ഉണ്ടായാൽ മരണസമയത്ത് ഒരുപക്ഷെ ഭഗവത് സ്മരണം ഉണ്ടായില്ലെങ്കിൽ പോലും ഈശ്വരൻ ഭക്തനെ വിസ്മരിക്കുകയില്ല. എന്താ പറയണേ, ഭഗവത് സേവനം പരിശീലിച്ചു വന്നിട്ടുണ്ട് ജീവിതകാലമൊക്കെ എന്ന്, അങ്ങനെ പ്രേമയുത ഭക്തി വളർത്തിക്കൊണ്ട് വന്നിട്ടുണ്ട് എന്നുള്ള അങ്ങനെയുള്ള ഒരു ഭക്തന് മരണസമയത്ത് ഭഗവത് സ്മരണ ഉണ്ടായില്ല വിചാരിക്കുക, എന്തെങ്കിലും ആധികളോ വേദനകളോ ഒക്കെ വരൂലേ മരണവേളയില്. ആ സമയത്ത് ഭഗവാനെ ഓർക്കാൻ സാധിച്ചില്ല, ശുദ്ധ ഭക്തനാണ് അയാള്. അങ്ങനെ ഉണ്ടായില്ലെങ്കിൽ, ഭഗവത് സ്മരണ ഉണ്ടായില്ലെങ്കിൽ പോലും ഈശ്വരൻ ആ ഭക്തനെ മറക്കില്ല, ഭഗവാൻ കരുണ ചൊരിയും എന്ന് ഇവിടെ പറയാണ്. ശ്രീല വിനോദ് ഠാക്കൂർ പറയുന്നു, ഒരുവൻ സ്വഭാവ ദൂഷ്യമുള്ളവനാണെന്നിരിക്കലും ഋഷികളുടെ മാർഗത്തിലേക്ക് കടന്നുവെങ്കിൽ ആ ഭക്തനെ നാം അംഗീകരിക്കണം. അപ്പൊ പറയാണ്, ഒരുവൻ സ്വഭാവ ദൂഷ്യമുള്ളവനാണെങ്കിലും ഋഷികളുടെ മാർഗത്തിലേക്ക് കടന്നു എന്നുണ്ടെങ്കിൽ അയാള് എന്താ പറയാ, അയാള് ഭക്തൻ തന്നെയാണ് എന്നാണ്. ഋഷികളുടെ മാർഗത്തിലേക്ക് കടന്നുവെങ്കിൽ ആ ഭക്തനെ നമ്മള് ഒരു തെറ്റോ കുറ്റോ ഒക്കെ പറ്റിയെന്ന് വെച്ചാല്, ഒരു സ്വഭാവ ദൂഷ്യമുള്ളവനായിരുന്നു, ചില തെറ്റുകളോ ഒക്കെ ദുഷ്പ്രവർത്തികളോ ഒക്കെ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിലും ഋഷികളുടെ മാർഗത്തിൽ വന്നു വിചാരിക്കുക, ഭക്തി മാർഗത്തിൽ എത്തി വിചാരിക്കുക, അങ്ങനെ ഉണ്ടെങ്കിൽ അയാള് ഭക്തൻ തന്നെയായിട്ട് അംഗീകരിക്കണം അയാളെ. ജീവാത്മാവിന് 2 തരം പ്രവർത്തനങ്ങളുണ്ട്, ആത്മജ്ഞാനത്തിനു വേണ്ടിയും ശരീര പാലനത്തിനു വേണ്ടിയും. 2 പ്രവർത്തനം ചെയ്യണം അല്ലേ? ശരീരം പരിപാലിച്ചു വെക്കണം, മാത്രമല്ല ആത്മജ്ഞാനത്തിന് ശ്രമിക്കണം. ഭഗവത് ഭജനപരങ്ങളായ പ്രവർത്തനങ്ങൾക്ക് ആക്കം കൂടുന്തോറും ശരീരപരിരക്ഷണപരങ്ങളായ പ്രവർത്തനങ്ങളുടെ അനുപാതം ചുരുങ്ങി വരും. ഇപ്പൊ ഭഗവത് ഭജന പരങ്ങളായ പ്രവർത്തനങ്ങള്, ഭഗവാനെ ഭജിക്കാനുള്ള ആ പ്രവർത്തനങ്ങൾക്ക് ശക്തി കൂടുന്തോറും ശരീരപരിരക്ഷണത്തിന് അനുപാതം ചുരുങ്ങി വരും, അതിനുള്ള താല്പര്യവും ചുരുങ്ങി വരും, സമയവും കുറഞ്ഞു വരും. ഈ നിലയിലെത്തുന്ന അതുവരെ ഇടയ്ക്കിടയ്ക്ക് അയാളിൽ ലൗകികത പ്രത്യക്ഷപ്പെടുന്നത് സ്വാഭാവികമാണ്. അങ്ങനെ അത്ര ഉന്നത തലം വരെ എത്തണേനുള്ളില്
അയാൾക്ക് ഇടയ്ക്കിടയ്ക്ക് ലൗകികത തന്നെ അയാളുടെ ഉള്ളില് തെളിഞ്ഞു വരും. ഈ ലൗകികത അനന്തമായി തുടർന്നു പോകാൻ സാധ്യതയില്ല. കാരണം ഭഗവാന്റെ കാരുണ്യ നിമിത്തം അത്തരം അപൂർണതകൾ താമസിയാതെ ഇല്ലാതാകും. ഇങ്ങനെ ശുദ്ധഭക്തനായിട്ട് ഭക്തിയുടെ വഴിയില് പരിശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോ ഭഗവാൻ തന്നെ കൃപ ചൊരിയും. അവ്യക്തിഗതവാദികളുടെ കാര്യത്തിൽ ഭഗവത് ഭക്തിക്കു വേണ്ട സൗകര്യങ്ങൾ നിഷേധിക്കപ്പെട്ടിരിക്കുന്നു. കാരണം അവർ ഭഗവാന്റെ ബ്രഹ്മജ്യോതിസിൽ ആകൃഷ്ടരായി കഴിയുന്നു. അവ്യക്തിഗത രൂപത്തിൽ ഇംപേഴ്സണൽ ആയിട്ട് ആരാധിക്കുന്നവർക്ക് കാണാൻ പറ്റില്ല, അല്ലെ? നേരിട്ട് കാണാൻ പറ്റില്ല. അപ്പോ കുറച്ചൊക്കെ ഭഗവത് ഭക്തിക്ക് വേണ്ട സൗകര്യം കുറയും അവർക്ക്. ബ്രഹ്മജ്യോതിസ് മാത്രമാണ് അവര് അതിലാണ് ആകർഷിതരാവുന്നത്. ഭക്തിയുത സേവനം 9 വിധത്തിൽ നമുക്കറിയാം. ശ്രവണം, കീർത്തനം, സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. ഈ 9 ഒന്നിച്ചോ ഓരോന്നായി സ്വീകരിച്ചോ ഭക്തന് ഭഗവാനുമായി നിത്യസമ്പർക്കം പുലർത്താം. അങ്ങനെ മരണസമയത്ത് ഈശ്വരനെ സ്മരിക്കാൻ ഭക്തന് എളുപ്പം സാധ്യമാവും. ഈ 9 ഓരോന്ന് മാത്രം സ്വീകരിച്ച താഴെ പറയുന്ന ഭക്തന്മാർക്ക് പരിപൂർണതയിലെത്താൻ സാധിച്ചിട്ടുണ്ട്. നവധാ ഭക്തി സാധനകളില് 9 നമ്മൾക്ക് അനുഷ്ഠിക്കാൻ സാധിച്ചില്ല എങ്കിലും ഏതെങ്കിലും ഒരെണ്ണം നമ്മൾ അനുഷ്ഠിച്ചാലും നമുക്ക് പരിപൂർണതയിലെത്താം എന്ന് പല ഭക്തന്മാരുടെയും ഉദാഹരണങ്ങൾ പറയുന്നുണ്ട്. ശ്രീമദ് ഭാഗവതത്തിലെ വിശിഷ്ട വ്യക്തിത്വമായ പരീക്ഷിത്ത് മഹാരാജാവ് ശ്രവണ സാധനയിലൂടെ ജന്മസാഫല്യം നേടി. അല്ലെ? മരിക്കാൻ 7 ദിവസമേ ബാക്കിയുള്ളൂ എന്ന് പറഞ്ഞു. ഭാഗവത കഥാശ്രവണം ചെയ്ത് അദ്ദേഹം ജന്മസാഫല്യം നേടി. ശ്രീമദ് ഭാഗവതം ഉപദേശിച്ചു കൊടുത്ത ശുകദേവ ഗോസ്വാമി കീർത്തനത്തിലൂടെ ലക്ഷ്യം പ്രാപിച്ചു. ശുകദേവ ബ്രഹ്മർഷി ഭാഗവതം കീർത്തിച്ച് ഭഗവത് കീർത്തനങ്ങളിലൂടെ ആ ജന്മസാഫല്യം നേടിയ ആളാണ്. വന്ദനം വഴി അക്രൂരൻ ഉദ്ദിഷ്ടമായ ശ്രേയസ് സമ്പാദിച്ചു. ഇപ്പോഴും ഭഗവാനെ വന്ദിച്ചുകൊണ്ട് അക്രൂരൻ പരമപദം നേടി. പ്രഹ്ലാദൻ സ്മരണയിലൂടെയാണ് അഭീഷ്ടം നേടിയത്. സ്മരണ സാധനയിലൂടെ പരമപദപ്രാപ്തി നേടിയതിന്റെ ഉദാഹരണം പ്രഹ്ലാദൻ. പൂജ, അർച്ചനം കൊണ്ട് പൃഥു എന്ന മഹാരാജാവ്, പാദസേവനം കൊണ്ട് സൗഭാഗ്യ ദേവതയായ സാക്ഷാൽ ലക്ഷ്മി ദേവിയും, ദാസ്യത്തിലൂടെ ഹനുമാനും, സഖ്യത്തിലൂടെ അർജുനനും, ആത്മനിവേദനം വഴി മഹാബലി ചക്രവർത്തിയും അഭീഷ്ടഫലങ്ങൾ നേടി. അപ്പൊ ഓരോന്നിന്റെ ഈ നവധാ ഭക്തിയുടെ ഓരോന്നിലൂടെ പരമപദ പ്രാപ്തി ലഭിച്ചോ അവരുടെ ഉദാഹരണങ്ങൾ 9 കൊടുത്തത്. പരീക്ഷിത്ത് മഹാരാജാവിന്റെ മുഖ്യമായ ചോദ്യം ഇതായിരുന്നു: ഒരു മനുഷ്യന്റെ തന്റെ മരണകാലത്ത് അനുഷ്ഠിക്കേണ്ട കൃത്യം എന്താണ്? ശുകദേവൻ ഉത്തരം പറഞ്ഞു: തസ്മാത് ഭാരത സർവാത്മാ ഭഗവാൻ ഈശ്വരോ ഹരി ശ്രോതവ്യ കീർത്തിതവ്യശ്ച സ്മർത്തവ്യശ്ചേച്ഛതാഭയം. എന്താ ചെയ്യേണ്ടത്? എല്ലാ വ്യാകുലതകളിൽ നിന്നും മോചനം ലഭിക്കുന്നതിന് ആഗ്രഹിക്കുന്ന ഓരോ മനുഷ്യനും എപ്പോഴും സർവേശ്വരനും സർവപാപഹരനും സർവജീവികളുടെയും അന്തരാത്മാവുമായ ഭഗവാന്റെ കഥകൾ കേൾക്കണം, കീർത്തനം ചെയ്യണം, സ്മരിക്കുകയും വേണം. ഇതാണ് ചെയ്യേണ്ടത്. നമ്മൾ ശ്രേയസ്സിനാണ് ആഗ്രഹിക്കുന്നത് എന്നുണ്ടെങ്കിൽ, എല്ലാ വ്യാകുലതകളിൽ നിന്നും മോചനം ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഓരോ വ്യക്തിയും എന്താ ചെയ്യേണ്ടത്? എപ്പോഴും സർവേശ്വരനും സർവപാപഹരനും സർവജീവികളുടെയും അന്തരാത്മാവുമായ ഭഗവാന്റെ കഥകൾ കേൾക്കണം, കീർത്തനം ചെയ്യണം, സ്മരിക്കുകയും വേണം. ഇന്നത്തെ മനുഷ്യ സമൂഹം പൊതുവെ രാത്രികാലങ്ങളിൽ നിദ്രയെയും നാരിയെയും സേവിക്കുന്നതിലും പകൽ സമയങ്ങളിൽ കുടുംബ രക്ഷണത്തിനു വേണ്ടി കഴിയുന്നിടത്തോളം ധനം സമ്പാദിക്കുന്നതിലും വ്യാപൃതരായിരിക്കുന്നു. ഭഗവാനെ കുറിച്ച് അറിയുന്നതിനോ സംസാരിക്കുന്നതിനോ പോലും മനുഷ്യർക്ക് സമയം കിട്ടുന്നില്ല. ഉപനിഷത്തുകൾ, വേദാന്ത സൂത്രങ്ങൾ, ഭഗവത്ഗീത, ശ്രീമദ് ഭാഗവതം എന്നീ വേദഗ്രന്ഥങ്ങളിലെല്ലാം ഭഗവാൻ എല്ലാത്തിലും വെച്ച് പരമശ്രേഷ്ഠനാണെന്നും ബോധേന്ദ്രിയവാനാണെന്നും പ്രസ്താവിച്ചിരിക്കുന്നു. ഭഗവത് സേവനം പരിശീലിക്കാത്ത ഒരുവൻ പ്രാണപ്രയാണ കാലത്ത് ശരീരം അസ്വസ്ഥമായിരിക്കെ ഭഗവാനോട് തന്റെ ത്യാഗമയ സേവനങ്ങളെ സ്മരിക്കണമേ എന്ന് പ്രാർത്ഥിക്കാൻ എങ്ങനെ കഴിയും? അല്ലേ? ഭഗവത് സേവനം പരിശീലിച്ചിട്ടില്ല ഇന്ന് വരെ. അങ്ങനെയുള്ള ഒരാള് ഈ ശരീരം അസ്വസ്ഥമായിരിക്കും മരണവേളയില്. ആ സമയത്ത് എങ്ങനെയാണ് അല്ലെ ഭഗവാനോട് പ്രാർത്ഥിക്കാൻ പറ്റുക? എന്റെ ത്യാഗമയായ സേവനത്തിനെ സ്മരിക്കണം. ത്യാഗമയായ സേവനം ഒന്നും ചെയ്തിട്ടില്ല, അപ്പൊ പിന്നെ എങ്ങനെയാ അങ്ങനെ പ്രാർത്ഥിക്കുക? ത്യാഗം എന്നത് ഇന്ദ്രിയങ്ങളുടെ താല്പര്യം നിഷേധിക്കലാണ്.
ഇന്ദ്രിയ നിയന്ത്രണം വേണം അല്ലെ? ഈ വിദ്യ അവൻ പഠിക്കുന്നത് ജീവിച്ചിരിക്കുമ്പോൾ തന്റെ ഇന്ദ്രിയങ്ങളെ ഭഗവത് ഉപാസനയ്ക്കായി വിനിയോഗിച്ചുകൊണ്ടാണ്. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങളെ ഭഗവത് സേവന നിരതമാക്കുക. അങ്ങനെ ചെയ്ത ആളാണ് വിജയിക്കുള്ളൂ. ജീവിതത്തിൽ അനുഷ്ഠിക്കപ്പെടുന്ന പരിശീലനത്തിന്റെ ഫലങ്ങൾ മൃത്യുമുഹൂർത്തത്തിൽ അവന് പ്രയോജനപ്പെടുത്താൻ സാധിക്കും. അപ്പൊ ഇങ്ങനെയുള്ള പ്രാക്ടീസ്, ഭക്തി പ്രാക്ടീസ് ചെയ്യണത് അതിന്റെ ഫലമായിട്ട് മൃത്യു ആഗതമായ അവസരത്തില് പ്രയോജനം ചെയ്യും എന്ന്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय. हरे कृष्ण. ഹരേ കൃഷ്ണ. സമയമായില്ലേ? 2 എടുത്തപ്പോ. എന്തെങ്കിലും ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. ഹരേ കൃഷ്ണ. കുറച്ച് പേരേ ഉള്ളൂ. ക്വസ്റ്റ്യൻ ആൻസർ നമുക്ക് നാളെ നോക്കിയാലോ? നാളെ നോക്കാം. ഇന്നിപ്പോ സമയമായില്ലേ? നാളെ നമുക്ക് 18ാമത്തെ മന്ത്രം എടുത്തിട്ട് ഈശോപനിഷത്ത് നാളെ അവസാനിക്കും. നാളെ ഞായറാഴ്ച. നാളെ ഞായറാണോ? ഞായറാഴ്ച. ഇന്ന് ശനി, നാളെ ഞായറാഴ്ച. തിങ്കളാഴ്ച എക്സാം വെച്ചാ പറ്റുമോ? വെക്കാമോ? തിങ്കളാഴ്ച എക്സാം മാത്രം മതി അല്ലേ? മറ്റേ ഭക്തി രസാമൃത സിന്ധു എന്നുള്ള ബുക്ക് തുടങ്ങണ്ട. അത് വേറെ ആള് വന്നിട്ട് തുടങ്ങും. ഞാൻ അടുത്ത ആഴ്ചയിൽ ഉണ്ടാവില്ല. ഹരേ കൃഷ്ണ. വേറെ മാതാജി വരും. 16ാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ, മന്ത്രത്തിന്റെ ക്വസ്റ്റ്യൻ പറഞ്ഞില്ലായിരുന്നു. നാളത്തേക്ക് അത് 15ഉം 16ഉം 17ഉം പറയാനുണ്ട് അല്ലേ? 15 പറഞ്ഞു. 16 16 17 ഇന്നല്ലേ? 15 16 17. അതാ പറഞ്ഞേ. 3 പറയാനുണ്ട്. അത് നാളെ പറയാം കേട്ടോ. അത് നാളെ പറഞ്ഞിട്ട് 18ാമത്തെ മന്ത്രം പഠിച്ചിട്ട് അവസാനിപ്പിക്കാം. പിന്നെ നമുക്ക് പരീക്ഷ എന്നാ വേണ്ടെന്ന് പറഞ്ഞാൽ തിങ്കളാഴ്ച വേണമെങ്കിൽ തിങ്കളാഴ്ച എടുക്കാം. വേറെ ആരും ഒന്നും പറഞ്ഞില്ലല്ലോ. തിങ്കളാഴ്ച എഴുതാം മാതാജി. ബാക്കിയുള്ളവരൊന്നും 9 മന്ത്രത്തിന്റെ സാരാംശം പഠിക്കല്ലേ വേണ്ടു. ബാക്കി ആരും ഒന്നും പറഞ്ഞില്ല. സമ്മതമായിരിക്കും മാതാജി. അതെ, അതുകൊണ്ടാ ഒന്നും പറയാത്ത. ഹരേ കൃഷ്ണ. എല്ലാവർക്കും